രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ശ്രീഹരയേ നമഃ ഹരേ ഗുരുവായൂരപ്പാശരണം ജാനകീ ജീവനസ്മരണം ഉല്ലോർലിത്തേവരേശരണം സർവേശ്വരമംഗലത്തപ്പാശരണം
തലയാക്കുളത്തമ്മേ ശരണം, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ ജയ് ശ്രീരാധേശ്യാം. രാധേശ്യാം എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിലെ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയാണ്. ഇന്ന് 20 ദിവസമായി നമ്മുടെ രാമായണം പാരായണം തുടങ്ങിയിട്ട്, ഇന്ന് 20-ാമത്തെ ദിവസമാണ്. ഇതുവരെയും യാതൊരു ബുദ്ധിമുട്ടുകളും വിഘ്നങ്ങളും ഒന്നും ഇല്ലാതെ കണ്ട്, കാലാവസ്ഥ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നിട്ടും നമുക്ക് മുടക്കമില്ലാണ്ട് ഇവിടെ വരെ എത്തിച്ചു തന്നു ഭഗവാൻ. ഇനിയും ഉള്ള ദിവസങ്ങളിലും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം നാമം ജപിക്കുക. ആ ഭഗവാന്റെ പരമമായ കാരുണ്യം കൊണ്ട് തന്നെയാണ് എല്ലാം നമുക്ക് അനുഭവമാവണത്. അതുപോലെ സജ്ജനങ്ങളായിട്ടുള്ള ഒരുപാട് സുമനസ്സുക്കളുടെ പ്രാർത്ഥനയും ഉണ്ട്. യാതൊരു വിഘ്നങ്ങളും കൂടാണ്ട് ഈ ഒരു യജ്ഞം പൂർണ്ണമാക്കി തരാനായിട്ട് പ്രാർത്ഥിക്കുന്ന, നമ്മൾ അറിഞ്ഞും അറിയാണ്ടും പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ പാദത്തിലെ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നു. എല്ലാം വേണ്ട വിധത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസത്തെ പാരായണവും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുമ്പോൾ ഭഗവാനെ പാരായണം അത് ഓരോന്നും അനുഭവമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഓരോ ദിവസവും പാരായണം ചെയ്യുന്ന കാര്യങ്ങളും മനസ്സിലേക്ക് എത്തി ഇത് വേണ്ടതുപോലെ ആ ഭക്തിയെ ഉള്ളിൽ നിറച്ച് ഈശ്വരനോടടുക്കാനായിട്ട് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ജീവിതത്തിൽ വരുന്ന ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തു വേണ്ടു എന്നറിയാണ്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തളർന്നു നിൽക്കുമ്പോൾ അവിടെ കരുത്തായിട്ട് ആ ഭഗവാന്റെ കാരുണ്യം തന്നെയാണ് നമുക്ക് ഉണ്ടാവുക. കാരണം ജീവിതത്തിൽ വന്നു ഭവിച്ചാൽ ആ ഒരു അമ്മയുടെ ആ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നാൽ ശരിക്കും ആ ഒരു ജീവൻ നമ്മൾ വായിച്ചു പോലെ ഒരു ജീവന്റെ ഗതി നമ്മളിതിൽ കണ്ടു. എങ്ങനെയാണ് ഒരമ്മയുടെ ഗർഭപാത്രത്തിലെത്തണത്, അതിൻ്റെ ആ ഓരോ പൂർവ്വജന്മത്തിൽ ചെയ്ത ആ കർമ്മപ്രാരാബ്ധങ്ങൾ മുഴുവനും പലതിക്കിലിരുന്ന് അനുഭവിച്ചിട്ട് പിന്നെ ആ ജീവൻ വീണ്ടും വീണ്ടും അതിൻ്റെ ആ ശരീരം കൊണ്ട് ശരീരത്തിലിരുന്ന് അനുഭവിക്കേണ്ടതായിട്ടുള്ള കർമ്മഫലങ്ങളെ പ്രാരാബ്ധങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഭൂമിയിൽ വന്നിട്ട് ദാ മഞ്ഞുതുള്ളിയായിട്ട് അല്ലെങ്കിൽ മഴയിലൂടെയൊക്കെ ഭൂമിയിൽ വന്ന് പതിച്ച് അത് ദാ ധാന്യങ്ങളിലൂടെ പുരുഷനിലേക്ക് പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് എത്തിയിട്ടാണ് ഒരു ജന്മം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഈശ്വരൻ്റെ നിശ്ചയം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. സയൻസ് നോക്കുമ്പോഴും സയൻസിലും പറയും ഒരു അതുപോലെ ഈ കുഞ്ഞുങ്ങളില്ലാണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരോട് പറയും ധാരാളം പയറുവർഗ്ഗങ്ങൾ ധാന്യങ്ങളൊക്കെ നല്ലോണം കഴിച്ചാൽ നല്ലതാണെന്നൊക്കെ പറയും. അപ്പോൾ ശാസ്ത്രവും ഇതൊക്കെ ഒന്നു തന്നെയാണ്, ഈ പറയണതെല്ലാം ഒന്നു തന്നെയാണ്. അതിനേതാ ഇത് പുസ്തകത്തിൽ ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങളെക്കാൾ എത്രയോ മുമ്പ് ഋഷീശ്വരന്മാർ ഈ സത്യത്തിനെയൊക്കെ ബോധിപ്പിച്ച് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ വന്ന് ആ ജീവൻ അങ്ങോട്ട് എത്തി, ആ ജീവൻ്റെ തുടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ജീവൻ്റെ ആ തുടിപ്പ് വിട്ടുപോകുന്നതുവരെ ആ ജീവൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള ആ യാതനകൾ സുഖദുഃഖങ്ങളായിട്ടുള്ള എല്ലാ ഇതിനുള്ള യാതനാദേഹമാണ് ഈ ശരീരം. ഈ ശരീരത്തിലൂടെ വന്നു ചേരുന്നത് പലവിധത്തിൽ മനപ്രയാസങ്ങളായിട്ട് ദുരിതങ്ങളായിട്ട് ദുഃഖങ്ങളായിട്ട് വേദനകളായിട്ട് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നതൊക്കെ നമ്മുടെ കർമ്മപ്രാരാബ്ധങ്ങളെ തന്നെയാണ്. അപ്പോൾ അതിനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും കർമ്മപ്രാരാബ്ധങ്ങൾ വരുത്തി കൂട്ടാണ്ട് ഇനിയും ഞാൻ എൻ്റെ ചിന്തകളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ വീണ്ടും വീണ്ടും കർമ്മപ്രാരാബ്ധങ്ങൾ വാരി കൂട്ടാതെ കണ്ട് എല്ലാം ദാ ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മവും ഈശ്വര പൂജയായിട്ട് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ദാ ഭഗവാന്റെ കാരുണ്യം ഇച്ഛ എന്നുള്ള തിരിച്ചറിവുണ്ടായിക്കൊണ്ട് ദാ ഈ മനുഷ്യജന്മം സഫലമാക്കാനായിട്ട് അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ശ്രീഹരയേ നമഃ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ജാനകീ ജീവനസ്മരണം. പി
പീതംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാദാലയേശ മനിശം ഹൃദി ഭാവയാമി ഗജാനനം ഭൂതഗണാദിസേവിതം ഗവിദ്ധജം ഭൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം കൂജന്തം രാമരാമേദീ മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാത്മീകി കോകിലം സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതം വരിഷ്ഠം വാദാത്മജം വാനരയൂതമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര ഹൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രക്ഷസന്തകം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ശ്രീഹരയേ നമഃ ജാനകീ ജീവന സ്മരണം കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്ത ഭാഗങ്ങൾ മുതൽക്ക് നിർത്തിയത് തൊട്ടിട്ട് പാരായണം ചെയ്യാം. ഹരിശ്രീഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണന്ദഗാരാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ആ ഭഗവാൻ എപ്പോഴും ആ ഭഗവാന്റെ കഥകളിലൂടെ നമ്മളുടെ ആ മനസ്സിനെ രമിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ശരി സീതാദേവിയെ കണ്ട് ഹനുമാനും സീതയും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് കേട്ടത്. അത് കഴിഞ്ഞിട്ടിതാ വേഗം തന്നെ ചെന്നിട്ട് ശ്രീരാമസ്വാമിയും കൂട്ടി വന്നതിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് പറഞ്ഞേക്കണ ഭാഗം വരെയാണ് നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. ഇനി ലങ്കാമർദ്ദനം എന്നുള്ള ഭാഗമാണ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ. ചെറുതകലയൊരു വിടവിശിഖരവുമാമർന്നവൻ ചിന്തിച്ചുകൊണ്ടൻ മനസ്സീജിതശ്രമം പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതിപ്പാടവാമുള്ളൊരു ദൂതം നിയോഗിക്കൽ സ്വയം അതിന് ഒരു സ്വയം അതിനൊരഴിനിലായി ഒഴിഞ്ഞു ബാധി സാധിച്ചതാ സ്വസ്വാമി കാര്യാർത്ഥ മന്ദരാമെന്നിയെ നിജഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോവും അവൻ ഉത്തമൻ അതിനു മുഹുരഖില നിശചര കുലേശനെ അമ്പൊടു കണ്ടു പറഞ്ഞു പോയിടണം അതിനു വെരുവഴിയതോ സുദൃഢമിതി ചിന്ത ചെയ്ത രാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ മിഥില നൃപമകൾ മരുവതിയും മരുവും അതിവിമല ശിംശിപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമാതല ഫലസഹിത ഗുൽമവല്ലി തരു കൂട്ടങ്ങൾ പൊട്ടിയലേറി വീഴും വിധോ ജനനിവഹാഭയജനം നാദഭേദങ്ങളും ജംഗമാജാതികളായ പദപദത്രികൾ അതിഭയമുടരാഖില അതിശീതിവി ഗലു പറന്നുടൻ ആകാശമൊക്കെ പറന്നൊരു ശബ്ദവും രജനിചരപുരി തടുതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ ഭയാമുടതു പൊഴുതു നിശചരികൾ ഉണർന്നിതു പാത്ത നേരം കബീവീരനെ കാണായി
ഇവൻ അമിത ബല സഹിത ഇവൻ ഇവൻ അമിത ബല സഹിത നീടി നിനതമൊച്ചയും എന്തൊരു ജീവിതെന്തിനു വന്നതും സുമുഖതവാ നികടഭുവി നിന്നു വിശേഷ നിന്നു വിശേഷങ്ങൾ സുന്ദരാഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിജീവ തമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലോ നീയറിഞ്ഞീലയോ ചൊല്ലി ചൊല്ലിവാ ചൊല്ലിവാനാരടോ രജഞ്ചരകുലരചിത മായകളൊക്കവേ രാത്രീഞ്ചരന്മാർക്കൊഴിഞ്ഞാറിയാവതോ ഭയം ഇവനെ നിഗുടഭുവി കണ്ടു മന്മാനസേ ഭാരം വളർന്നിതെന്ത പാരം വളരുന്നിതെന്താവതീശ്വര അവനി മകളോ അവനീ മകളോ മകൾ അവരുടെ ഇത് ചൊന്ന നേരത്ത് അവർ ആശുലങ്കേശ്വരനോട് ചൊല്ലിയിടിനാൻ ഒരു വിപിനചരൻ അമിതബല അജല സന്നിഭനുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു പൊരുതുവതിനു കരുതിയവൻ കരുതിയവൻ അപകത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രസാദമൊക്കവേ മുസലധരര നിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചുകൊന്നിടിനാനശ്രമം ഭുവനമതിലൊരുവനെയോ അവനു ഭയമില്ലഹോ പോയിലവന് വിടുന്നിനിയും പ്രഭോ ദശവദന നിധിര നിശചരികൾ ഭജനം കേട്ടു ദന്തശൂഗോപമക്രോധാവിവശനൈ ഇവനിവിടെ നിശിതമസി ഭയമൊഴിഞ്ഞു വന്നവാനേതുമെളിയവനല്ലെന്നു നിർണയം നിശിത ശരകുല ശരകുലിശ മുസലാദ്യങ്ങൾ കൊണ്ടു നിങ്ങൾ പോകാശു നൂറായിരം വീരന്മാർ നിശചരകുലാധിപാജ്ഞയാജ്ഞാകരന്മാരതീ നിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി ശിഖിരകുലമുടൂ അവനീ മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാൻ പിന്നെയും ശിതാ വിശിഖാമുഖമാ അഖില ശാസ്ത്രജാലങ്ങളെ ശിഖം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഗുരുപരി വിരവിനോടുയർന്നു ഉചിതശ്രമം മുഗ്ധരം കൊണ്ടു താടിച്ചൊടുക്കിനാൻ നിയുത നിശിചരാദിശരേ ദശാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലവതി അവരിൽ അഖില ബലപദേവരിൽ ഹരേ കൃഷ്ണ അഖിലബലപതിവരില്ലേ അവരെ ചെല്ലുകെന്നത്യന്തരോഷൽ നിയോഗിച്ചനന്തരം പരമാരണ നിപുണനുടെ തീർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കു ഭവിച്ചിതു തദനു ദശവദനുദിതകൃതാ ചൊല്ലിനൻ തൽബലാമത്ഭുതം മത്ഭയോത്ഭൂതിതം പരിഭവമുടെ അമിതബല സഹിതം അഭിജന്നോരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനൻ ഇവനെ മമ നിഗുടഭുവി തിടുതി സഹജീവനോടിങ്ങു ബന്ധിച്ചുകൊണ്ടെന്നു വച്ചിടുവൻ മഹിതമതിബല സഹിതമൊഴിഞ്ഞ് സഹിതവുമൊഴി എഴുമൊരു ഒരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ പൃശം ദശവദന വചന മനിഷം മനബല സമന്വിതം അനിശമന മനബല സമന്വിതം ദണ്ഡാമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതര മലറി നിജ കരമതിലെടുത്തുടൻ കർപ്പൂരേന്ദ്രന്മാരടുത്താർ കവീന്ദ്രനും ഭുവനാതലമുലയ മുഹുരഹരി അലറീമരുവും വിദോ ഭൂരിശാസ്ത്രം പ്രയോഗിച്ചാനരക്ഷണം അനിലജനും അവരെ വിരവിനൊതുകൊണ്ട് കൊന്നിടിനാശുലോകസ്തംഭതാടനത്താലഹോ നിജ സജീവതനയരഴോ എഴും അവരും അമിത സൈന്യവും നിർജ്ജരാലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ ഇനിയൊരുവനും ഇവനോട് ജയിപ്പതില്ല മറ്റിങ്ങനെ കണ്ടില്ല ഞാൻ
ഇങ്ങനെ കണ്ടില്ല മറ്റു ഞാനാരെയും ഇവനൊരുവരെ എതിരിടുകിൽ അസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതയ്യോ സുഹൃതം നശിച്ചിതു മാമകം. ഫലവും ഇതി കരുതിയൊരു ഫലവശത കൈക്കൊണ്ടു ഭാരം തളർന്നോരു താതനോടാതരൽ വിനയമുടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപും സാമിതം യോഗ്യമല്ലേതുമേ. അലാമലമാ ഇതറികില്ലേ അവന് ഉചിതം അഖില ഭൂപത്യം ആത്മകേതം ധൈര്യ ശൗര്യ തേജോഹരം. അരിവരനെ നിമിഷമിക കൊണ്ടു വരുവനും നക്ഷാകുമാരനും നിർഗമിച്ചിടിനൻ കവിവരനും അതുപൊഴുതു തോരണമേറിനൻ കാണായി നക്ഷാകുമാരനെ സന്നിധു. ശരനികര സകലിത ശരീരനായി വന്നിതു ശാഗാമുകാതിവൻ ധാനുമതു നേരം മുനിവ മുനിവിനോടു ഗഗനപുവി നിന്നു താണാശുതൻ മുധനീ മുഗ്ധരം കൊണ്ടെറിഞ്ഞിടിനൻ. ഗഗനപുരി വിരവിനോടു ചെന്നു പോകിയിടിനൻ ശക്തനാമക്ഷാകുമാരൻ മനോഹരൻ. വിഭൂത വിഭുതകുലരിഭു നിശചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്ഥനായി. അമരപതിജിതം അമിത ബലസഹിതാത്മജന്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനൻ. പ്രിയതനയ ശൃണു വചനമിഹതവ സോദരം പ്രേതാദിബാലയം പുക്കെയ്തു കേട്ടിയിലെ. മമസുധന രണശിരസി കൊന്ന ഗവീന്ദ്രനെ മാത്താണ്ട ജാലയത്തിന്നയച്ചിടുവൻ. ത്വരിത മഹാമാതു ബലമൊടു പോയിടുവൻ തൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനമലിവൊടു കേട്ടാതരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ തീർത്തുകൊള്ളുവൻ ഞാൻ പരീഭവാമൊക്കവേ. മരണവിരഹിത അവനതിന്നില്ല സംശയം മറ്റൊരുവൻ ബലാൽ ഇത്ര വന്നിടുമോ ഭയം അവനു മരണഗതമില്ലെന്നു കാണിൽ ഞാൻ ബ്രഹ്മാസ്ത്രമേതു ബന്ധിച്ചുകൊണ്ടിടുവൻ. ഭുവനതലമഖില മരവിന്ദോത്ഭവാദിയം പൂർവദേവാരികൾ തന്നാവരത്തിനാൽ വലാമതനമഭിയുതി ജയിച്ച നമ്മോടൊരു വാനരം വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതുകിൽ കരുതുമളവിലിഹ നാണമെത്രയും ഹന്തുമശോകഭി ജ്ഞാനവിളംബിതം കൃതിരഭി നികൃതിഭിരഭി ഛന്ദന ഛന്ദാമഭിവാ കൃഷേണ ഞാൻ തൽസമീപേ വരുത്തുവൻ. സപതി വിപതുപഗതമിഹ പ്രമാദാകൃതം സമ്പദ്വിനാ സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസമയീ ജീവിതീതം കൃതാ സന്താപമുണ്ടാകരുതു കരുതു മാം. ഇതി ജനകനോട് നയഹിതങ്ങൾ സൂചിച്ചുടാൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥ കവച വിശിഖ ധനുധര ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം തേജുമാശു ചെന്നിടിനൻ. ഗരുഡ ഗരുഡനിപനത ഗൽഗര ഗരുഡനിപനത ഗഗനം ഉൽപ്പതിച്ചിടിനാൻ. ഗർജനാപൂർവകം മാരുതി വീര്യവൻ ബഹുമതിയും അകതളിരിൽ വന്നു പരസ്പരം ബാഹുബലാവീര്യവേഗങ്ങൾ കങ്കയാൽ. പവനസുതാശിരസി ശരമഞ്ചുകൊണ്ടെയ്തിതു പാകാരിചിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി ഹൃദി വിശികമോട്ടു കൊണ്ടെയ്തു മറ്റാറു ബാണങ്ങൾ പാദങ്ങളിൽ പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊരു വാൽമേലെയ്തു സിംഹനാഥേന പ്രപഞ്ചം കുലുക്കിനൻ. തദനുകപികുലതിലകൻ അമ്പുകൊണ്ടാർത്ഥനായി സ്തംഭേന ദൂതനെ കൊന്നിതു സത്വരം. തുരകായുധരഥവും അത ദൃഢതി പൊടിയാക്കിനൻ ദൂരത്തു ചാടിനൻ മേഘാനിനാഥനും. അപരമൊരു രഥാമധിക വിദിതമു ഉടനേറി വന്നത്ര അസ്ത്രശസ്ത്രൗഘപരീക്ഷം തുടങ്ങിനാൻ. രുഷിതമിതി ദശവദന തനയന ശരദാപേന രോമങ്ങൾ നന്നാലുകീറി ഗവീന്ദ്രനും.
അതിനോ ഒരു കെടുതി അവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവാപാണമേതിടിനൻ അനിലജനും അതിനെ ബഹുമതിയോടെ ഉടൻ ആദരിച്ച അഹന്ത മോഹിച്ചു വിണിതൂഭൂതലെ ഉടശവതന സുതൻ അനിലതനയനെ ബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വച്ചു വണങ്ങിനൻ പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ നളിനതല നേത്രനാം ജാമന്തിരൂവടി നാമാമുദം ജപിച്ചിടും ജനം സദാ അമലഹൃതി മധൂമദന ഭക്തി വിശുദ്ധരായി ജ്ഞാനകർമാഗത ബന്ധനം യജ്ഞബന്ധരായി അജ്ഞാനകർമാഗത ബന്ധനം ക്ഷണാൽ സുചിരാ വിരചിതമപി വിമുച്യാഹരീപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം രഘുതിലക ചരണയുഗം യുഗമകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ മരണജനിമയ വികൃതി ബന്ധമല്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം കപടമതികലിത കരചരണ വിശ്വത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും അതികുതുകമൊടു നിശചരണഞ്ഞുടൻ പാശകണ്ഠേന ബന്ധിച്ചതു കാരണം ബലമിയലും അമരവിപു കെട്ടിക്കിടന്നിടും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ വ്യഥയും അവന കഥളില്ല ഇല്ലയെന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞിലവൻ നിശചരരെടുത്തുകൊണ്ടാർത്തുപോകും വിധു നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവൽ അനിലജന നിശചര കുലാധിപൻ മുമ്പിൽ വച്ച അതിഥേയാധിപരാതി ചൊല്ലിയിടിനൻ അമിത നിശചരവരരെ രണശിരസി കൊന്നവൻ അഞ്ച കൊന്നവൻ ആശു വിരിഞ്ചാസ്ത്രബന്ധനായിടിനൻ ജനകതവ മനസ്സി സജീവന്മാരുമായി നീ ചെമ്മേ വിചാരിച്ച കാര്യം നീ വിധീയതം പ്ലവകുലവരനധിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥവർഗത്തിനെല്ലാം ഒരന്തകൻ നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടു ചൊല്ലിയിടിനൻ ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും മനുഷ്യമതുകാക്കുന്നവരെയും മുക്കോടു മറ്റുള്ള നക്തഞ്ചരേരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊരു വിരവിനോട് ചോദിക്ക നീയെന്നു ഇന്ദ്രാദിരൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോട് വിനയനയസഹിതാതരാൽ പ്രശ്ന നീയാരയച്ചു വന്നു കപേ നിപസദസി കഥയ മമ സത്യം മഹാമദേ നിന്നെ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം ഭയാമഖില മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കും ഇസഭാപാർക്ക നീ അനൃതവചനവുമല ധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശ്വരാജ്യത്തിങ്കലില്ലടോ നിഖില നിശചരകുലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു ആയൂതനയനും മനസ്സി രഘുകുലവരനെ മുഹുരഭിനിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ സ്ഫുടവചനമായി വിശദമിതി ശൃണുജലപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിയുക നീ ഭുവനപതി മമപതി പുരന്തരാപൂജിതൻ പുണ്യ പുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകകുലപതി ജയന അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധിഭക്തി മുക്തിപ്രദൻ പുരമധന ഹൃദയമണി നിലയനാവാസി നിലയന നിവാസിയം ഭൂദേശ സേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജകുലരിപൂമണിരഥ്വജന്മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു ജനകജയും അവരജനുമായി വരുന്നതാൽ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ തവ മരണമിഹ വരുവതിനൊരു കാരണം താമസരോത്ഭവ കൽപ്പിതം കേവലം
തതനു ദശരഥന ദശരഥ തനയനും മതങ്കശ്രമേതാപേന തമ്പിയുമൈഗമിച്ചിടിനൻ തപനത നയത്തുഴ അനലസാക്ഷിയായി സഖ്യവും തപനതനയനോട് അഖില അനലസാക്ഷി ഹരേഷ്ണ തപനതനയനോട് അനലസാക്ഷിയായി സഖ്യവും താല്പര്യം ഉൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്തയും നൽകിനൻ അടിമലരിലവൻ മനമഴകിനോടു ചെയ്തവൻ ആധിപത്യം കൊടുത്ത അതിത് പീഡിനൻ അവനിതനയ അന്വേഷണത്തിനായി ആശകൾ തോറോ ഏകൈക നൂറായിരം പ്ലവകുല പരിവൃഢര ലഘുതരമയച്ചതിന്നേക അയച്ചതിൽ ഏകൻ അഹം ഇഹാ വന്നു കണ്ടിടിനൻ വനജ വിടപികളെയുടൻ വിഹത് തകർത്തതും വാനരാവംശ പ്രകൃതശീലം വിഭോ ഇലകിൽ നിശവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം അകതഴിലില്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം ദശവധന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം ദശനിയുത ശതവയസി ജീർണനെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ തവതനയ കരകളിത വിധി വിശിഖ പാശേന തത്ര ഞാൻ ബന്ധനായോനൊരു കാൽക്ഷണം കമലഭവമുഖ മുഖസുര വരപ്രഭാവേന മേ കായത്തിനേതുമേ പീഠയുണ്ടായി വരാ പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബന്ധഭാവേന വന്നിടിനേ അത്ര ഞാൻ അതിനിതുപൊഴുതിലൊരു കാരണമുണ്ട് കേളാദ്യാഹിതം തവ ഭക്തുമുഗ്ധ ഉദ്യുക്തനായി അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കണം ബുധജനം അത് ജഗതി കരുതു കരുണാത്മനന്ധർമ്മമെന്ന ആത്മോപദേശമജ്ഞാനിനം മോക്ഷതം മനസ്സി കരുതുക ഭുവനഗതിയ വഴിയേ ഭവൻ മഗ്നനായി ഡൊല മോഹാമഹാംബുധോ തേജ മനസ്സി ദശവദന രാക്ഷസിം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ അതു ജനന മരണ ഭയനാശിനി നിർണയം മന്യമായുള്ളതു സംസാരകാരിണി അമൃതഘന വിമല പരമാത്മാ ആത്മബോധോചിതം അത്യുത്തമന്വയോത്ഭൂതനല്ലോ ഭവൻ കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുതനയനന്ദനാകയൽ കർപ്പൂരാഭാവം പരിഗ്രഹിക്കൈക നീ ധനുജസുരമനുജഗഖ മൃഗഭുജഗദ്വേദേന ദേഹാത്മബുദ്ധിയെ സന്ധ്യജിച്ചിടു നീ പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളെ ദേഹങ്ങളാത്മാവല്ലറിയോ അമൃതമയൻ അജൻ അമലൻ അദ്വയനവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനേയമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമാവര നിലയനാമനന്ദവാനന്ദനാദ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യനവേദ്യനാജ്ഞാനിനം സകല ജഗതിതമധികമായാമയം വിഭോ സച്ചിന്മയം നിത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യാമരീക നീ ജന്മാമരണാദി ദുഃഖ ജന്മാജരാമരണാദി ദുഃഖന്യുതം
അതറിവതിന് പണിപുരു പരമപുരുഷമറിയുമായങ്ങളാത്മനാം ആത്മനാ കണ്ടു തെളിയിക നീ പരമഗതി വരുവതിന് പരമൊരുപദേശവും പാർത്തു കേട്ടിട്ടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ അനവരത മകതളിരിൽ അതി അമിത ഹരിഭക്തി കൊണ്ട് ആത്മാവിശുദ്ധി വരുമെന്നു നിർണയം അകമലരു മഹാമകലും അളവ് അതിവിശുദ്ധമായ ശുതത്വജ്ഞാനവും മുദിക്കും ദൃഢം വിമലാതര മനസ്സി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസകേവലാനന്ദാനുഭൂതിയാൽ രജനിചര വനദഹന മന്ത്രാരക്ഷദ്വയം രാമ രാമേതി സദൈവാജപിക്കയും രതിസപതി നിജഹൃദി വിഹായ നിത്യം മുത രാമാപദ്ധ്യാനമുള്ളിയിലുറയ്ക്കയും അറിവു ചെറുതകതളിരൊരു പുരുഷനുണ്ടെങ്കിൽ അഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജ ഭവഭയപ്രവാഹം ഭക്താലോകപ്രിയം ഭാനുകോടി പ്രഭം വിഷ്ണുപദ വിഷ്ണുപാദാംബുജം മധുമദന ചരണ ശരസിയെ യുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭുജിച്ചുകൊണ്ട് ഭജിച്ചുകൊണ്ടിടടോ കുസൃതികളും ഇനി മനസ്സികനിവടു കളഞ്ഞു വൈകുണ്ടലോകം ഗമിപ്പാൻ വഴി നോക്കു നീ പരധന കളത്ര മോഹേന നിത്യം വൃത പാപമാർപ്പിച്ചു കീഴ്പോട്ടു വീണിടൊല നളിനതല നയനന അഖിലേശ്വരം മാധവം നാരായണം ചരണാഗത വത്സലം പരമപുരുഷം പരമാത്മനാമദ്വയം ഭക്തിവിശ്വാസേന സേവിക്യ സന്തതം ശരണമിതി ചരണകമലേ വധിച്ചിടലോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി തടുതി ചെയ്യുന്ന ചെയ്തിതെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ രഘുപതിയെ മനസ്സി കരുതുകിൽ അവന് ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ സനകമുഖമുനികൾ വചനങ്ങൾ ഇതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം അമൃതസമവചനമിതി പവനതനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമഥകനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയേടിനാൻ തിലസദൃശമിവനെ ഇനിയു വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ മമാനിഗുഡഭുവി വടിവിനൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ ഭയവും ഒരു വിനയവും ഇവന്നു കാണ്മാനില്ല ഭാപിയായോരു ദുഷ്ടാത്മനാശഠനിവൻ കഥയമമ രാമനെന്നാരുപോ ചൊൽ കാനനാവാസി സുഗ്രീവനെന്നാരടോ അവനെയോ മനന്തരം ജാനകി തന്നെയും അത്യന്തദുഷ്ടനം നിന്നെയും കൊല്ലുവൻ ദശവദന വചനമിതു കേട്ടു കോപം പൂണ്ടു ദഷ്ടങ്കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ നിനവൂതവ മനസ്സി വരുതെത്രയും നന്നു നീ നിന്നോട് എതീരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി തെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ച് തിർത്തിയിടലും നീയാതമതു മമ ചെറുവിരൽക്ക് പോരാ പിന്നെ നീ എന്തോ ചെയ്യുന്നതെന്നോടു കശ്മല പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ ഇവനെ നിശചരരൊരുവരും ആയുധപാണികളില്ലയോ കള്ളനെ കൊല്ലുവൻ ഇവിടെ നിശചരര് ഒരു ആയുധപാണിക പാണിയായില്ലയോ കള്ളനെ കൊല്ലുവൻ ചൊല്ലുവിൻ അതുപൊഴുതിലൊരുവന് അവനോടടുത്തിയിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ അരുതരുതോ ദുരിതമിതു ദൂതനെ കൊല്ലുകന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ ഇവനെ വയം ഇവിടെ വിരവിട കൊന്നിടിനാൽ എങ്ങിനെ എങ്ങറിയുന്നിതൂ രാഘവൻ അതിന് പുനരൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നിർബോചിതം ഇതി സദസി ദശവദന സഹജവചനേനതാന് എങ്കിലതങ്ങനെ ചെകന്നു ചൊല്ലിനാൻ ജാനകീ ജീവനസ്മരണം ഹരേ രാമ ഹരേ കൃഷ്ണ
അങ്ങനെ ആ സീതാദേവിയെ കണ്ട് മടങ്ങണ ആ ഹനുമാൻ സ്വാമി കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു വൃക്ഷശിഖരത്തിലിരുന്ന് ആലോചിക്കുകയാണ്, രാജ്യകാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഒരു ദൂതനെ ഒരു ശത്രു രാജ്യത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ആ ചെയ്ത കാര്യം സാധിച്ചു വരിക എന്നുള്ളത് അത് ഉത്തമനാണ്. പക്ഷേ അത് ഞാനിവിടെ വന്നു പോയി എന്നുള്ളത് എങ്ങനെയായി അറിയണ്ടേ? ഇതിപ്പോൾ അറിയാണ്ട് വന്നു പോയി എന്നുള്ളത് പറ്റില്ലല്ലോ. അപ്പോൾ അത് ഒന്ന് രാവണനെ അറിയിക്കുകയും കൂടി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ആ ശിംശിപാവൃക്ഷം അതിൻ്റെ ആ ഭാഗത്ത് അവിടെ ആ സീതാദേവി ഇരിക്കണ ഭാഗം വെച്ചുള്ള ആ ഉദ്യാനമൊക്കെ തകർക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ മരങ്ങൾ വീഴണ ശബ്ദം, അവിടെയുള്ള ആ രാക്ഷസന്മാരുടെ ഒക്കെ നിലവിളി, പക്ഷിവർഗങ്ങളൊക്കെ ആകാശത്ത് നാലുപാടും പറക്കണയൊക്കെ കണ്ടപ്പോൾ ആകെ ആ രാക്ഷസ സ്ത്രീകളൊക്കെ ഉണർന്ന് നോക്കിപ്പണ്ടാതാ ഒരു വലിയൊരു വാനരൻ ആണ് ഇതൊക്കെ ചെയ്യണത് എന്ന് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, ഇതാ കുറച്ച് മുമ്പല്ലേ പറഞ്ഞ സ്വപ്നം കണ്ട കാര്യം, അത് ഇതാ ശരിയായിരുന്നാ തോന്നണേ, നമുക്കിതാ പേടിയാവണു, ഇതാരാണ്, ശരിക്കും രാക്ഷസന്മാരാണ് മായയൊക്കെ കാട്ടണ കണ്ടേക്കണേ, ഇതിപ്പോൾ രാക്ഷസന്മാരല്ല അല്ലാത്തവർക്കും മായ കാട്ടാനറിയോ എന്നൊക്കെ അവരാകെ പേടിച്ചു കൊണ്ട് വേഗം ചെന്നിട്ട് രാവണനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വാനരൻ വന്നിട്ട് ഉദ്യാനമൊക്കെ തകർത്തു, ആരെയും പേടിയില്ല, ധാരാളം പേരെ വധിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവണൻ പറഞ്ഞു, അവനേതാ ആരായാലും രാത്രിയിൽ ഇങ്ങനെ വന്ന് ചെയ്യണ്ടെങ്കിൽ നല്ല ധൈര്യശാലി തന്നെയാണ്, അവനേതാ 100,000 പോരാളികൾ പോയിട്ട് അവനേതാ പിടിച്ചു കെട്ടിക്കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പോയവർ മുഴുവനും ആയുധം കൊണ്ടുപോയി, അതൊക്കെ ആ ഹനുമാൻ അവരെല്ലാം വധിച്ചു. അങ്ങനെ അവരുടെ ആ മരണത്തിൻ്റെ ആ ഒരു വാർത്ത കേട്ടപ്പോൾ പറഞ്ഞു, ഇതാരാണ് ഇങ്ങനെ ഒരു 7 മന്ത്രികുമാരന്മാരും സൈന്യവും കൂടി പോട്ടെ എന്ന് പറഞ്ഞു. അവരെയും ഇതാ ആ ഹനുമാൻ വധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇനി ആരുമില്ല എന്നൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ ഇളയ മകനായിട്ടുള്ള അക്ഷകുമാരൻ വന്നിട്ട് പറഞ്ഞു, അക്ഷം വിഷമിക്കണ്ട, ഞാൻ എന്താ പോവാം, ഞാൻ എന്താ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞു. ആ അക്ഷകുമാരനെയും ഹനുമാൻ വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദാ മൂത്ത പുത്രനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, അറിഞ്ഞില്ലേ അനിയൻ മരിച്ച കാര്യമൊക്കെ അറിഞ്ഞില്ലേ, അനിയന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യൽ പിന്നെ ആവട്ടെ, അതൊക്കെ നമുക്ക് പതുക്കെ ആവാം. അപ്പോൾ ഇപ്പോൾ ചെന്നിട്ട് ആ അനിയനിങ്ങനെ ചെയ്ത ആ വാനരനെ പിടിച്ച് കെട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആ ഇന്ദ്രജിത്ത് ഇതാ പോണു. ഇന്ദ്രജിത്ത് ഇതാ ഇന്ദ്രജിത്തിൻ്റെയും ആ പരസ്പരമുള്ള യുദ്ധം കണ്ടപ്പോൾ ഇന്ദ്രജിത്തിനും ഹനുമാനും ഒരുപോലെ ആ ഇന്ദ്രജിത്തിൻ്റെ ഒരു മഹാത്മ്യം, ആ ഒരു ആ യുദ്ധവൈഭവം കണ്ടിട്ട് ഹനുമാന് ആദരവുണ്ടായി, അതുപോലെ ഹനുമാനെ കണ്ടിട്ട് ഇന്ദ്രജിത്തിനും അത് ഒരു ആദരവുണ്ടായി എന്ന് പറഞ്ഞു. അത്രയും ആ യുദ്ധത്തിൽ നിപുണന്മാരായിരുന്നു അവരെന്ന് പറഞ്ഞു. അങ്ങനെ പല വിധത്തിലുള്ള യുദ്ധങ്ങൾ ചെയ്തിട്ട് അവസാനം എന്ത് ചെയ്തു, ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ആ ബ്രഹ്മാസ്ത്രത്തിന് വഴങ്ങി എന്നുള്ള ഭാവത്തിൽ അവിടെ കിടന്നു, കെട്ടപ്പെട്ട് കിടന്നു. എന്തിനു വേണ്ടിയിട്ടാണ്, രാവണൻ്റെ മുമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ രാവണൻ്റെ ശ്രീരാ പറയണു അതിൽ ആ പറയാണ്, ഭക്തി കൊണ്ട്, അതായത് ജനങ്ങൾ ഭഗവാന്റെ നാമം ജപിക്കുന്നവർ എങ്ങനെ ഭക്തി കൊണ്ട് മനസ്സിനെ നിർമ്മലമാക്കിയിട്ട് ഭക്തിയോടുകൂടിയിട്ട് എപ്പോഴും നാമം ജപിക്കുന്നവരുടെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് അവർ മുക്തനായിട്ട് വിഷ്ണുമതത്തിനെ പ്രാപിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? രാമനാമം ജപിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭഗവാന്റെ ചരണകമലങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ശ്രീരാമദൂതനായിട്ടുള്ള ഈ ഹനുമാൻ എങ്ങനെയാണ് ബന്ധനം ഉണ്ടാവുക, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്ന ഭഗവാന്റെ നാമം ആണ് എന്നത് അവിടെ പറയുന്നു. അപ്പം അതുകൊണ്ട് ഇതാ പരവശതയല്ലായിട്ട് ഭാവിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ചോദിച്ചു, ഇതാരാണ് എങ്ങനെയാണ് വന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു. രാവണൻ്റെ നിർദ്ദേശപ്രകാരം ചോദിക്കുകയാണ്. അപ്പോൾ പ്രഹസ്തം വന്നിട്ട് ചോദിക്കും, നീ ആരാണ്, ഇങ്ങനെ എന്തിനാണ് ഇവിടെ വന്നത്, നീ പേടിക്കൊന്നും വേണ്ട, ഇത് ബ്രഹ്മസഭയ്ക്ക് തുല്യമാണ്, ഇവിടെ കള്ളം പറയേണ്ട, ലങ്കാരാജ്യത്തിലെ അധർമ്മത്തിൻ്റെ ഒരു പ്രവൃത്തിയും നടക്കണില്ല എന്നാണ് പറയുന്നത്, അതാണ് പറയണത്. അപ്പോൾ അവിടെയുള്ള ഏറ്റവും വലിയ അധർമ്മം എന്താ, അന്യൻ്റെ പരമധാരത്തിനെ കൊണ്ടെന്ന് വെച്ച് പീഡിപ്പിക്കൽ ഏറ്റവും വലിയ അധർമ്മമാണ് എന്നിട്ട് പറയുന്നു, ലങ്കയിലെ അധർമ്മമായിട്ടുള്ള ഒരു ഒന്നും നടക്കണില്ല എന്ന്. അങ്ങനെയാണ്, കാരണം അവരവർ ചെയ്യുന്ന അധർമ്മത്തിന് അവനവന് കാണാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ശരിയാണ് ശരിയാണെന്ന് നമ്മൾ വിചാരിക്കുക, നമ്മളുടെ അധർമ്മത്തിന് ആര് കാണിച്ചു തരണം, മറ്റൊരാൾ കാണിച്ചു തരണം,
അങ്ങനെ പലരും ചിലപ്പോൾ ഭയപ്പെട്ട് കാണിച്ച് തന്നില്ല എന്ന് വരും. അപ്പം നമ്മൾ ആ ധർമ്മത്തിൽ തന്നെ മുഴുകിക്കഴിയും. അപ്പോഴാണ് ഈശ്വര കാരുണ്യം കൊണ്ടതാ ഇതുപോലെയുള്ള സത്സംഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ നാമൊക്കെ ജപിച്ച് തുടങ്ങുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മളെ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ധർമ്മങ്ങൾ, നമ്മൾ ചെയ്തിരുന്ന തെറ്റുകൾ, നമ്മൾ പറഞ്ഞ തെറ്റുകൾ, ഇതൊക്കെ നമുക്ക് ബോധ്യമാവുക. അങ്ങനെ ബോധ്യമാവാത്തടത്തോളം കാലം ഓട്ടയുള്ള ഒരു ബക്കറ്റിന് വെള്ളം കോരുന്ന പോലെയാവുള്ളൂ. ആ ഓട്ടയിൽ കൂടെ വെള്ളം കോരി കോരുക എന്ന് മാത്രമല്ല, ഒരു തുള്ളി വെള്ളവും കിട്ടുന്നില്ലല്ലോ, അതുപോലെയാവും. അപ്പം അതുകൊണ്ട് അത് ഉള്ളിലേക്കെത്തുന്ന വിധത്തിൽ ആ ശ്രദ്ധയോടുകൂടി ആ ഭക്തിയോണ്ട് ആ പാത്രത്തിൻ്റെ ഓട്ടയൊക്കെ അടച്ചിട്ട് വെള്ളം കോരുമ്പോൾ ഉണ്ടാവില്ലേ, അപ്പോൾ ഭക്തിയോണ്ട് നിറച്ചിട്ട് നമുക്കിത് ആ ഭക്തിയോടുകൂടിയിട്ട് ഇതൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മ ആ അഹങ്കാരം ഒക്കെ തീർന്ന് ഇതുപോലെ അധാർമികമായിട്ടുള്ള, അപ്പം നമുക്കും അറിയാം നമ്മളുടെ കയ്യിലാണ് പല തെറ്റുകളുണ്ടാകുമ്പോഴും. നമുക്ക് ഓർക്കും മറ്റുള്ളവർ കാരണമാണ് നമുക്കിങ്ങനെയായിരുന്നാണ്, മറ്റുള്ളവർ കാരണമല്ല നമ്മൾ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ സുഖത്തിനും ദുഃഖത്തിനും എല്ലാത്തിനും കാരണം അവനവനും തന്നെയാണ് എന്നുള്ളതൊക്കെ ബോധ്യമാവും. ഇവിടെ പറയണു അധർമ്മമൊന്നും നടക്കാത്തതാണ്. അതുപോലെ ഇവിടെ നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇതാ പറഞ്ഞു, ഞാനിതാ ഇവിടെ ആ ശ്രീരാമൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് പുറപ്പെട്ടത്. ആ ശ്രീരാമൻ്റെ പത്നിയെ നീ കട്ടുകൊണ്ടുവന്നില്ലേ, ആ പത്നിയെ അന്വേഷിച്ചിട്ടാണ് വന്നത് എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, ഞാൻ നിനക്ക് ഇവിടെ വരാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ബ്രഹ്മാസ്ത്രത്തിൽ ബന്ധനായിട്ട് ഞങ്ങൾ വരാനുള്ളതാണെന്ന് വെച്ചാൽ അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുണ്ട്, അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഉപദേശം ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. അത് ഒരു ചിലപ്പോൾ ഒരു വാക്ക് മതി, ചിലർ തെറ്റൊക്കെ ചെയ്തിങ്ങനെ നടക്കുന്നുണ്ടാവും, അവർക്ക് എന്താ അവർക്ക് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് അവർ ആ തെറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ തെറ്റ് ചെയ്ത് നടക്കുന്ന സമയത്ത് നമ്മൾ ഒരു വാക്ക് ചിലപ്പോൾ അവരെ നേർന്ന രീതിക്ക് നയിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, ഈ ലോകഗതിയെ പറ്റിയിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ. ഈ മോഹമാകുന്ന മഹാസമുദ്രത്തിൽ താഴ്ന്നു പോകരുത്. ഈ ആസുരികമായിട്ടുള്ള ചിന്തകളൊക്കെ ഉപേക്ഷിക്കണം, ഈശ്വരമാർഗം സ്വീകരിക്കണം. ആ ജനന മരണ ഭയങ്ങളെല്ലാം ഈശ്വരനെ ആശ്രയിച്ചാൽ ജനന മരണത്തിലുള്ള ഭയങ്ങളെല്ലാം ഇല്ലാണ്ടാവും. ആ ഭഗവാന്റെ രൂപവും ഭഗവാനെ പറ്റിയിട്ടുള്ള ചിന്തകളും ഭഗവാന്റെ നാമങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു സംസാര സാഗരം തരണം ചെയ്യാനായിട്ട് നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പോൾ പറയാണ് അങ്ങ് ശ്രേഷ്ഠനായിട്ടുള്ള അസുരനാണെങ്കിലും ശ്രേഷ്ഠ വംശത്തിലാണ് ജനിച്ചത്. കഥകളൊക്കെയാണ് ഉത്തരരാമായണത്തിൽ പറയുന്നത്. ഉത്തരരാമായണം വായിക്കണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉത്തരരാമായണം വായിക്കണം, വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മനസ്സിലാവില്ല, രാവണൻ ആരാണ്, ഏത് കുലത്തിലാണ് ജനിച്ചതെന്നൊക്കെയുള്ളത് കഥകളൊക്കെ നമുക്ക് അറിയണ്ടേ. ആ കഥകളിലെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഉത്തരരാമായണം വായിച്ച് തന്നെ വേണം, അതും വായിച്ചാൽ നമുക്ക് മനസ്സിലാവുക കഥകൾ. അപ്പം അങ്ങനെ പറയും, നല്ല കുലത്തിലല്ലേ വന്നത്, അവിടെ ഇതാ കാമം കോപം ദേഷ്യം ലോഭം തുടങ്ങിയിട്ടുള്ള ദുർവികാരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനൊക്കെ കളയൂ. ഇതിപ്പോൾ രാവണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആസുരിക ഭാവമാണ് രാവണൻ. രാവണന് 10 തല എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലേ, ഈ 10 ശിരസ് ഇങ്ങനെ വച്ചിട്ടുള്ളൊരു അതൊന്നുമല്ല. ആ ഓരോ ഇത് ഓരോ തരത്തിലും ഓരോരോ ചിന്തകളും 10 വിധത്തിൽ ആ അതായത് ആ അങ്ങനെയാണ് ഏത് ഇപ്പോൾ ഇരിക്കിയ ഒരു സ്വഭാവമാണെങ്കിൽ പിന്നത്തെ സമയത്ത് വേറൊരു സ്വഭാവമാവും. അങ്ങനെയുള്ള ആ ഒരു ഭാവം ഉണ്ടല്ലോ, അങ്ങനെയുള്ള പല വിധത്തിലുള്ള ആ ഭാവങ്ങളെയാണ് ഒരു ക്രോധനായി കാമക്രോപങ്ങളും ദേഷ്യങ്ങളൊക്കെയുള്ള ആ ഭാവങ്ങളെയൊക്കെ വല്ലാണ്ട് പ്രകടിപ്പിക്കുന്ന ആളായിട്ടാണ്. ഒരു ശിരസ് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് പറയില്ല, ഒരു 10 കൈ കൊണ്ട് ചെയ്യണ പോലെ അയാൾ പണിയെടുക്കണമെങ്കിൽ അയാൾക്ക് 10 കൈ കൊണ്ട് ഉണ്ടായിട്ടല്ല, അയാൾക്ക് അത്രയും പ്രാപ്തനാണ്. അപ്പോൾ ഇതുപോലെ ആണ് ആസുരിക ഭാവത്തിന് അത്രയും മൂർധന്യത്തിൽ നിൽക്കണ ഒരു വ്യക്തി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളത് പറയണോ, ദുർവികാരങ്ങളെ കളയൂ. അങ്ങ് ബ്രഹ്മദേവൻ്റെ പുത്രനാണ് പൗലസ്ത്യൻ. ആ പൗലസ്ത്യൻ്റെ പുത്രനായിട്ട് വിശ്രവസ്, അതിന് ആ വിശ്രവസിൻ്റെ മകനായിട്ടുള്ള ആ വംശശുദ്ധി ഉണ്ട്. ബ്രഹ്മാവിൽ നിന്നല്ലേ ഉണ്ടായി, അപ്പോൾ ബ്രഹ്മാവിൻ്റെ പൗത്രൻ്റെ പൗത്രൻ അങ്ങനെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വംശശുദ്ധിയൊക്കെയുള്ള ആളാണ്. അതുകൊണ്ട് ഈ രാക്ഷസഭാവം ഉപേക്ഷിക്കുക. അസുരൻ ദേവൻ മനുഷ്യൻ പക്ഷി മൃഗം മുരകൻ തുടങ്ങിയിട്ടുള്ള
ആ ദേഹചിന്ത അത് ദേഹത്തിന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ശരീരം നമുക്ക് വന്ന് ചേരുന്ന ഒരേ ദേഹം മാത്രമാണത്. ആ ദേഹത്തിലിരുന്ന് കൊണ്ട് നമ്മുടെ ആ പൂർവ്വജന്മം നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദേഹത്തിന് ദേഹമാണ് ഞാൻ എന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. ജന്മസിദ്ധമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയിട്ട് ഈശ്വരനെ ഭജിച്ചുകൊണ്ട് ആത്മാവിനോട് ബന്ധനമില്ലാണ്ട് നിത്യ ഈശ്വര പരബ്രഹ്മത്തിനെ ധ്യാനിച്ച് കഴിയാൻ പറഞ്ഞു. ആ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും അറിയാനാവാത്ത ആ വേദാന്ത വേദ്യനായിട്ടുള്ള ആ രാമനേതാ അജ്ഞാനികൾക്കൊന്നും അറിയാൻ കഴിയില്ല. പ്രപഞ്ചമായ എന്നുകൊണ്ടാണ് അത് അനിത്യമാണ്. ഇന്നുണ്ടാവണത് നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലാലേ. അപ്പം നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ കണ്ടുവല്ലേ, ഒരു വലിയൊരു ഗ്രാമം തന്നെ ഇല്ലാണ്ടായി. ഒരൊറ്റ ഉരുൾപൊട്ടലോട് കൂടിയിട്ട് കണ്ടതൊക്കെ ഉണ്ട്. എത്രയോ കാലം കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയതാണ് സ്കൂളുകൾ, വീടുകൾ, പല വിധത്തിലുള്ള കെട്ടിടങ്ങളൊന്നും ഇല്ലാണ്ട് വെറും മണ്ണായിട്ട് തീർന്നു. അത് ആ കാലഗതിക്കനുസരിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാവേണ്ടത്? ഉള്ളിലെ ആ ലൗകിക ജീവിതത്തിനോട് വിരക്തിയാണ് ഉണ്ടാവേണ്ടത്. വിരക്തി വന്നിട്ട് മനസ്സുകൊണ്ട് കൂടുതൽ ഈശ്വരനിലേക്ക്. കാരണം നമ്മൾ എൻ്റെയെന്ന് പറഞ്ഞ് സ്വന്തം എന്ന് പറഞ്ഞ് കെട്ടിപ്പറ്റി കൊണ്ടുവച്ചിരിക്കണത് നഷ്ടപ്പെടാൻ ഒരു നിമിഷം മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് എത്രയോ പേര് അതിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് മരിച്ചു പോയി, ഒറ്റപ്പെട്ട് ജീവിച്ചിരിക്കുന്നവരുണ്ട്. നമ്മൾ പറയാം അയാൾക്ക് അയാളെ ഇതാ രക്ഷിച്ചു, ഭാഗ്യമുള്ള ആളാണ്. എന്ത് ഭാഗ്യം, വീടും പോയി, ബന്ധുക്കളും പോയി, എല്ലാവരും പോയി, ജീവിക്കാൻ വഴിയില്ലാണ്ട് നിരാലംബനായിട്ട് നിൽക്കേണ്ടത് ഭാഗ്യമാണോ? അങ്ങനെ നിൽക്കുമ്പോൾ പോലും നമുക്ക് ആ ഈശ്വരനെ നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ നിസ്സാരത നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? ഇവിടെ സംഭവിക്കുന്ന ഈ പ്രകൃതിക്ഷോഭങ്ങൾക്കൊക്കെ കാരണം നമ്മൾ തന്നെയല്ലേ? നമ്മൾ ആ പ്രകൃതിയെക്ക് വിപരീതമായിട്ടുള്ള പ്രവർത്തികൾ ആ പ്രകൃതിയിൽ ചെയ്തപ്പോഴല്ലേ? ഒരു ഭാഗത്ത് സമ്മർദ്ദം വരുമ്പോൾ ആലോചിച്ച് നോക്കും, ഒരു ഭാഗത്ത് അമർത്തിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗത്ത് പൊട്ടുക എന്നുള്ളത് സർവ്വസാധാരണം തന്നെയാണ്. ആ മർദ്ദം കൊണ്ടാണ്. അത് ഏത് ഭാഗത്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു എവിടെയോ ഒരു മലപ്പുറത്തോ എവിടെയോ കണ്ടൊരു വീട് പോയ കഥ പറഞ്ഞാൽ ഒരു അവിടെ പൊട്ട ഇതുപോലെ ചെയ്യാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ എന്താ സംഭവിച്ചിട്ട് ഒരു വീടട ഇല്ലാണ്ടായ വീടും വീട്ടുകാരും ഇല്ലാണ്ടായ കഥയൊക്കെ നമ്മൾ കേൾക്കണം. അപ്പം അത് എപ്പോൾ ആർക്ക് എവിടെ എങ്ങനെ വേണമെങ്കിലും വരാം. ആ നമുക്ക് മാത്രം വരില്ല, നമുക്ക് മാത്രം വരില്ല എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് ഈ പ്രപഞ്ചം മായ കൊണ്ടുണ്ടാക്കിയതാണ്. ആ ഭഗവാന്റെ ആ മറിമായങ്ങൾ അറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഈശ്വരനെ സാക്ഷാത്കരിക്കാനായിട്ട് ഇതാ ഈ ഒരു ജന്മത്തിനെ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി രാവണനോടാണോ പറയണേ, നമ്മളോടാണോ പറയണേ? നമ്മളത് ഓരോ നിമിഷം ആലോചിക്കണേ. നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ഭാവത്തെ ഉപേക്ഷിച്ചിട്ട് സാത്വിക ഭാവത്തെ സ്വീകരിച്ചിട്ട് ഈശ്വരനെ ആശ്രയിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരോടും പറയണതാണ്. അങ്ങനെ ആ വിഷ്ണു ഭക്തി നിരന്തരമായിട്ട് ഈശ്വരനിൽ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ആത്മശുദ്ധി കൈവരും. അതോടുകൂടിയിട്ട് തത്വജ്ഞാനം ഉണ്ടാവും. അങ്ങനെ ആ കേവലമായിട്ടുള്ള ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് വനത്തിന് കാട്ടുതീയായിട്ടുള്ള രാമനാമം ജപിച്ചുകൊണ്ട് ജീവിക്കൂ എന്ന് പറയണം. നമുക്കാണെങ്കിൽ രോഗങ്ങളായിട്ട് ദുരിതങ്ങളായിട്ട് എന്തെല്ലാം ഉണ്ട്? ഇപ്പോൾ എത്രയോ മാറാ രോഗങ്ങൾ വന്നിട്ട് ദുരിതമായി കഷ്ടപ്പെടുകയാണ്. മാറാ രോഗത്തിനെ കൊണ്ട് പല വിധത്തിലുള്ള ചികിത്സകൾ കഴിക്കുന്നു, ഓപ്പറേഷനുകൾ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊരു രക്ഷ നേടണില്ല. ആ സമയത്ത് പോലും നാല് നാമം ജപിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ പോലും ഈശ്വര നാമം ജപിക്കാൻ തോന്നില്ല. അപ്പോഴും ഞാൻ എന്നുള്ള ഭാവം ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോകണില്ല, നാമം ജപിക്കാൻ തോന്നണില്ല. ഈശ്വരൻ്റെ മുമ്പിൽ ആ സാക്ഷാൽ ആ സർവപ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മ ചൈതന്യം എവിടെയാണോ തന്ത്രമന്ത്രാദി പൂജകളെ കൊണ്ട് അത്രയും പരിഭാവനമായിട്ട് ഇതാ ജ്വലിച്ചു നിൽക്കുന്നത്, അങ്ങനെയുള്ള സന്നിധാനത്തിൽ വന്നിട്ട് പോലും ഈശ്വരനാമം ജപിക്കാനോ ഈശ്വരൻ്റെ നേരെ കൈകൂപ്പി നിൽക്കാനോ ഇല്ലാണ്ട് അവിടെ ഇരുന്നിട്ടും ഞാൻ എൻ്റെ എന്നുള്ള വർത്തമാനങ്ങൾ ലോകവർത്തമാനങ്ങളൊക്കെ പറയുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഈശ്വര നിന്ദയായിട്ട് തീരുക ചെയ്യാതൊക്കെ വളരെ വലിയ ഈശ്വര നിന്ദയാണ്. നമ്മൾ ചെയ്തതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് കാണാത്തതെന്ന് ചോദിച്ചാൽ അത് ഈശ്വര നിന്ദയായിട്ട് തീരുക. അതുകൊണ്ടാണ് പറയണത് ആ ക്ഷേത്രത്തിൽ വരണതെന്ന് ക്ഷേത്രം എന്നുള്ളത് ഈശ്വരനെ
വേറെ എവിടെങ്കിലും പോയിട്ട് ചെയ്താൽ പോരെ പോരാ. ഈ വക സത്സംഗങ്ങൾ ക്ഷേത്രം നടക്കൽ ചെയ്യുന്നത് ആ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവട്ടെ. കാരണം ഈശ്വരനെ തേടിയുള്ളവർ മാത്രമേ അവിടെ വരുള്ളൂ, അല്ലാത്തവർ വരില്ല. ഇവിടെ ഏതെങ്കിലും ഒരു തെരുവിൽ സ്റ്റേജ് കെട്ടി പറയാനുള്ളതല്ല ഈശ്വര കഥകൾ. അപ്പോൾ ഈ ആ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് ഇങ്ങോട്ട് കടന്നാൽ എന്ത് നമ്മൾ ചിന്തിക്കണം? ഇനി ഞാൻ ഇപ്പോൾ ഒരു ഓരോ ദിവസവും രാമായണം വായിക്കുന്നവരല്ലേ നമ്മൾ. നമ്മൾ വിചാരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് ഇങ്ങോട്ട് കടന്നാൽ ആ മതിൽക്കെട്ടിന് പുറത്തെത്തുന്നത് വരെ ഞാൻ ഇവിടെ ഇരുന്ന് ലോക വർത്തമാനം പറയില്ല, കളിതാമാശകൾ പറയില്ല എന്നൊന്ന് വിചാരിച്ച് നോക്കൂ. നമ്മളങ്ങനെ ചെയ്താൽ ആദ്യം ഇവിടെ നിന്ന് തുടങ്ങാം ക്ഷേത്രത്തിൽ, പിന്നെ നമുക്ക് ആ വരണ വഴിയിലൊക്കെ നാമം ജപിച്ച് വരാനൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് ഓരോ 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 നിമിഷവും നമ്മളിതിനെ തിരിച്ചറിയാൻ വേണ്ടത്. അപ്പോഴാണ് നമുക്കിപ്പോൾ ഇതുവരെ ചെയ്ത ഏതൊക്കെയോ പാപങ്ങളുടെ ആ കർമ്മങ്ങളുടെ ആ ഫലങ്ങളാണ് നമുക്ക് രോഗാദി ദുരിതങ്ങളായിട്ട് വരുന്നത്. ആ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മൾ ഡോക്ടറെ കാണും അല്ലേ. ഇപ്പോൾ ഡോക്ടറെ കാണുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും ഷുഗറിന് ചെന്ന് മരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അതാണ് അനുഭവിക്കണതും അതാണല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും പറയാൻ അവനവൻ അനുഭവിക്കേണ്ടത്. അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു മധുരമൊന്നും കഴിക്കരുതെന്ന് പറയാം. ഈ ഷുഗറിനുള്ള മരുന്ന് കഴിക്കണോ ഇഞ്ചക്ഷൻ ചെയ്യണോ അല്ലാണ്ട് മധുരം അതിനനുസരിച്ച് കഴിക്കേണ്ട, ഷുഗർ കുറയോ ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ എന്തുണ്ടാവും? ഒരു ഭാഗത്ത് ഇങ്ങനെ ചികിത്സ നടക്കണ്ടെങ്കിലും അത് കുറയില്ല. പിന്നെ അത് പല ഭാഗങ്ങളെ ബാധിച്ചേ, ഞരമ്പിനെ ബാധിച്ചേ, തലച്ചോറിനെ ബാധിച്ച് കായും കാലുകളൊക്കെ മുറിച്ച് കളയണ അവസ്ഥയൊക്കെ വരുന്നു അല്ലേ. അപ്പോൾ ഇത് പറയണത് ഡോക്ടർ പറയണത് പോലെ ചെയ്യാത്തത് കൊണ്ടല്ലേ ഈ രോഗങ്ങളും ദുരിതങ്ങളും മാറാത്തത്. അതുപോലെ തന്നെയാണ് ഈ ഈശ്വരൻ്റെ തിരുസന്നിധിയിൽ വന്നിരുന്നിട്ട് നമുക്ക് അവിടെ ശാശ്വതമായത് നാമജപമാണ്, ഈശ്വരൻ്റെ കാര്യങ്ങളാണ്. ഇവിടെ ശരിക്കും ക്ഷേത്രങ്ങളിലൊക്കെ എഴുതി വയ്ക്കും നാവ് നാമജപത്തിന് മാത്രം. എത്രയോ പുണ്യക്ഷേത്രങ്ങളിൽ എഴുതി വച്ചിട്ട് കണ്ടിട്ടുണ്ടെന്നറിയാം, ഇവിടെ നാവ് നാമജപത്തിന് മാത്രം. ഇതിങ്ങനെ കണ്ടാലെങ്കിലും നാമം ജപിക്കാൻ തോന്നട്ടെ, നാമം ജപിക്കാൻ തോന്നിയില്ലെങ്കിലും നാമം ജപിക്കാൻ കേൾക്കാനെങ്കിലും തോന്നട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടെയൊക്കെ ആ ഒരു നമ്മുടെ ഒരു കർമ്മ പ്രാരാബ്ധത്തിൻ്റെ വലിപ്പമാണ് ഇവിടെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് വിഷ്ണു ഭക്തി ഉണ്ടായാൽ ആത്മശുദ്ധി കൈവരും, മനസ്സുകൊണ്ട് പാപരഹിതമാകുന്നതോടുകൂടിയിട്ട് തത്വജ്ഞാനുണ്ടാവും. ആ നിർമ്മലമായ മനസ്സോടുകൂടിയിട്ട് ആ ഭഗവാന്റെ തത്വം അറിഞ്ഞാൽ പരമമായ ആനന്ദത്തിനെ ലഭിക്കും. അതിനുവേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സദാ നാമം ജപിക്കണം. ലൗകിക വിഷയങ്ങളിലുള്ള ആസക്തി ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിക്കണം എന്നെല്ലാം ദാ പറയുന്നു. അങ്ങനെ ആ അതെല്ലാം ധാരാളം. അപ്പം അതുകൊണ്ട് ആ മഹാവിഷ്ണുവിൻ്റെ സാക്ഷാൽ ശ്രീമൻ നാരായണൻ്റെ പാദകമലങ്ങളെ ഭജിച്ചുകൊള്ളൂ. മനസ്സിലുള്ള ആ കുസൃതികൾ കളഞ്ഞ് വൈകുണ്ഠലോകം പ്രാപിക്കാനുള്ള മാർഗം തേടൂ. പരദ്രവ്യത്തെയും പരതാരങ്ങളെയൊക്കെ ആഗ്രഹിച്ചിട്ട് മഹാപാപങ്ങളൊന്നും വരുത്തി വയ്ക്കല്ലേ എന്നുള്ളത് പറയണു. അപ്പോൾ അത് പറയും ഈ ഇത് പറയും ചിന്തിച്ചാൽ മതി ഇത്ര. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ ഒരു വസ്തു കണ്ടു, അതുകൊണ്ട് ഇത് എനിക്ക് കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചാൽ മതി. അതിൻ്റെ അത് എനിക്ക് കിട്ടിയെങ്കിൽ ആ സാധനം എൻ്റെ ആയിരുന്നെങ്കിൽ ചിന്തിച്ചാൽ അതിനെ മോഷ്ടിച്ചതിൻ്റെ പാപം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പറയുന്നത്. ഒരു വസ്തുവിനെ കണ്ട് മോഹിച്ചാൽ, അന്യൻ്റെ ഒരു വസ്തുവിനെ കണ്ടിട്ട് അത് എൻ്റെ ആയെങ്കിൽ നിന്ന് മോഹിച്ചാൽ മതി. അത് കട്ടെടുക്കുക മോഷ്ടിക്കുക ഒന്നും വേണ്ട. അങ്ങനെ മോഹിച്ചാൽ മതി ഇത്ര. അതിനെ മോഷ്ടിച്ചതിൻ്റെ ദുരിതം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പറയുന്നത്, അതിൻ്റെ ആ പാപം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന അഞ്ചൻ്റെ മതലിനെ മോഹിക്കുക. അപ്പോൾ ആസക്തി ഉള്ളതുകൊണ്ടല്ലേ മോഹിക്കുന്നത്. ആ ആസക്തി പോകാൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കാനൊക്കെ പറയണത്. ആ ഭഗവാന്റെ പാദവകാമലങ്ങളിൽ വീണ് നമസ്കരിക്കൂ. എത്ര പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാൻ ദാഭയം നൽകും. അങ്ങനെ ഇത്രയും കരുണയുള്ളതാ വേറെ ആർക്കും ഇല്ല. ശ്രീരാമചന്ദ്രനെ ധ്യാനിക്കുന്നവർക്ക് വീണ്ടും ജനന മരണങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ഞാൻ പറയണത് എൻ്റെ സന്തോഷത്തിന് ഞാൻ പറയണതല്ല, സനകാദി ഋഷീശ്വരന്മാരെ പറഞ്ഞ കാര്യമാണ് എന്നതാ ഹനുമാൻ സ്വാമി പറയുന്നു. ഇത് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായമായിട്ട് പറയുന്നതല്ല. അതുപോലെ ഇവിടെ ഇരുന്ന് ഈ പറയുന്ന കാര്യങ്ങളും ഈ പറയുന്ന ആരാണോ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി പറയണതല്ല, അത് ഋഷീശ്വരന്മാരുടെ വാക്കുകളാണ്. അപ്പം അങ്ങനെയുള്ള ആ ബ്രഹ്മാദി ദേവകൾ കൂടിയും അംഗീകരിച്ചിട്ടുള്ള സത്യമാണ്. അതുകൊണ്ട് ആ സത്യത്തിനെ സ്വീകരിക്കൂ എന്ന് ഹനുമാൻ സ്വാമി പറയണു. അത് കേട്ടപ്പോൾ എന്താ പറയുക, കണ്ണിൽ തീക്കനലായി എന്ന് പറഞ്ഞു. കാരണം എത്ര പറഞ്ഞാലും ചിലത് ചിലവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, എത്ര പറഞ്ഞാലും ചിലവർക്കത്
ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാൽ ചെവിയുടെ ഉള്ളിലേക്ക് കയറണ്ടേ, അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തണ്ടേ, എത്തിയാലല്ലേ കാര്യമുള്ളൂ. അത് മനസ്സിലേക്ക് എടുക്കണം അല്ലേ. എന്താണ് കേട്ടോണ്ട് മാത്രം കാര്യമില്ല എന്ന് പറയില്ലേ, പണ്ട് ഇതിൽ പറയില്ലേ, മനസ്സിലാവാത്തത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ മനസ്സിലായതും കൂടി മനസ്സിലാവാണ്ടാവുന്നു. ആ മനസ്സിലാവാത്തത്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്താത്തതിനെ എനിക്കൊക്കെ അറിയാം എന്ന് പറഞ്ഞ് നമ്മൾ അതിനനുസരിച്ചിട്ട് അതിന് വിപരീതമായിട്ട് നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അറിവും കൂടി ഇല്ലാണ്ടായിട്ട് പോണു എന്ന് പറയണു. അപ്പോൾ അത്രയും അധപ്പതിക്കണമെന്ന് അതിൻ്റെ അർത്ഥം. അങ്ങ് അതുപോലെയാണ് പറഞ്ഞിട്ട് പറഞ്ഞു, ഇവനെ ഈ എള്ളുമണികൾ പോലെ തുരുതുരുന്ന ആ ദേഷ്യം കൊണ്ട് അത്രയും തുണ്ടം തുണ്ടാക്കിയിട്ട് കൊല്ലാൻ ആരും ഇല്ല ഇവിടെ. ഒപ്പത്തിനൊപ്പം നിന്ന് സംസാരിക്കുക, അതോ അവിടെ ചെന്നപ്പോൾ ഇരിക്കാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ദൂതനൊക്കെ ആയിട്ട് വരുമ്പോൾ അതിഥി പോലെ സ്വീകരിച്ച് സിംഹാസനമൊക്കെ കൊടുത്ത് ഇരുത്തണം, എന്നിട്ട് വേണം ചോദിക്കാൻ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇത് ഇരിക്കാനൊന്നും കൊടുത്തില്ലേ, പിടിച്ചു കെട്ടി കൊണ്ടുവന്നേക്കല്ലേ, നോക്കിയപ്പോൾ ഇരിക്കാനൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, സ്വന്തം വാല് ചുഴച്ചി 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 ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ട് ആ രാവണനേക്കാളും ഉയരത്തിൽ അവിടെ ഇതാ കയറി ഇരുന്നു എന്ന് പറയുന്നു. അപ്പോൾ പറയുകയാണ്, ഇത് ഇങ്ങനെ ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ജന്തു, ഭയമില്ലാത്തൊരു ജന്തു, ആരെയും ആദരവില്ലാണ്ട്, രാജാവിന് ആദരവില്ലാത്തത്. അപ്പോൾ ഇവനെ കൊല്ലാനായിട്ട് ഇവനെ ആരായി രാമൻ, ആരായി സുഗ്രീവൻ, സീതയും സുഗ്രീവനും രാമനും ഒക്കെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞത് ആ വെല്ലുവിളിക്കണം എന്ന് കേട്ടപ്പോൾ ദാ ഹനുമാൻ പറഞ്ഞു, ഇതുപോലെ നൂറായിരം രാവണന്മാർ ഒരുമിച്ച് വന്ന് എതിർത്താലും എൻ്റെ ഒരു ചെറുവിരൽ അനക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പിന്നെയാണോ രാമനെ എന്ത് ചെയ്യണത്, രാമനെ വധിക്കുന്നവനെ രാമനെ പോട്ടെ, രാമൻ്റെ ദൂതനായ എന്നെ ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താ, എൻ്റെ മഹത്വമല്ല, ഞാൻ ആരാ, രാമൻ്റെ ദൂതനാണ്. അപ്പം രാമൻ്റെ ആ ഭക്തന്മാരെ ആരെങ്ങനെ എതിർത്താലും ഭക്തന്മാർക്ക് ഒരു ചുതി ഉണ്ടാവാണ്ടിരിക്കാൻ ആര് കാത്തു രക്ഷിക്കും, ഭഗവാൻ. അങ്ങനെ ഹനുമാനുള്ള ആ ദൃഢത, ഇത് അഹങ്കാരത്തിൻ്റെ ദൃഢതയല്ല, ആത്മധൈര്യത്തിൻ്റെ ദൃഢതയാണ്. ആത്മാവായിട്ടിരിക്കുന്ന ഈശ്വരൻ്റെ ധൈര്യം കൊണ്ട് പറയണതാ, അങ്ങനെ ഒരു ആത്മധൈര്യം നമുക്കുണ്ടായാൽ നമ്മളെ സോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഇത് കേട്ടപ്പോൾ ചോദിച്ചു, ഈ കള്ളനെ ആരുമില്ല കൊല്ലാൻ, ഇവിടെ ഉള്ളവരുടെ ആയുധം പിടിച്ച് നിൽക്കണവരൊക്കെ പ്രതിമകളാണോ, ഇവിടെ ആരുമില്ല ഇതിനെ കൊല്ലാൻ എന്ന് ചോദിച്ചപ്പോൾ ദാ അതിൽ നിന്ന് ദേഷ്യപ്പെട്ട ഒരു രാക്ഷസനത വന്ന് കൊല്ലാനായിട്ട് അങ്ങോട്ട് വരണം കണ്ടപ്പോൾ വിഭീഷണം പറഞ്ഞു, അയ്യോ അയ്യോ അരുത് അരുത്, മഹാപാപം ചെയ്യരുത്, ദൂതനെ കൊല്ലണത് രാജാക്കന്മാർക്ക് യോജിച്ച പണിയാണോ, പിന്നെ മാത്രമല്ല ഇവിടെ ആ വധിച്ചു എന്ന് ഇവിടെ ഈ കുരങ്ങനെ ഇവിടെ കൊന്നിട്ടു എന്ന് വിചാരിച്ചാൽ അവിടെ എന്താ അറിയാ, ആരാ അറിയാമോണെ, ഇപ്പോൾ കൊന്നുന്നോ, ഈ വീരപരാക്രമമൊന്നും ആരും അറിയില്ലല്ലോ, രാവണൻ്റെ മഹത്വമൊന്നും ആരും അറിയില്ല, രാവണൻ കൊന്നുന്നു ആരറിയാൻ പോണു, ആരും ഇല്ല അറിയാൻ. അപ്പോൾ ആ അതിൻ്റെ നമ്മുടെ മഹത്വം മനസ്സിലാക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും ഒരു അടയാളം നൽകിയിട്ട് പറഞ്ഞേക്കുകയാണ് വേണ്ടത് എന്ന് ഇതാ പറയണോ. ഇനി അടുത്ത ഭാഗങ്ങൾ പാരായണം ചെയ്യാം. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൾമേൽ ശൗര്യമാകുന്നു, വയമതിനു ദടു ദിവസനേന വാൽ വേഷ്ടിച്ചു വന്നീ കൊളുത്തിപ്പ് പുരത്തിലെല്ലാടവും രജനി രാപരിവരുടെ മൊത്തുവാദ്യം കൊട്ടു രാത്രിയിൽ വന്നൊരു കള്ളൻ എന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ കുലഹദഹൻ ഇവനറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കബീകുലം തിലാരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരൂതരെ ചുറ്റും ദശന്തരെ അതുലബലൻ ബലനജലതരമവിടെ മരുവീടിനാൻ അത്യായത സ്ഥൂലമായി തൂവാൽ തഥാ വസനഗണമഖിലവും ഒടുങ്ങിച്ച മഞ്ഞിതൂവാലും അതീവശേഷിച്ചിതു പിന്നെയും നിഖില നിലയനഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിയിടിനാൽ ആദൂമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടള വങ്ങുമിങ്ങും ചെന്നുകൊണ്ടു വന്നിടിനാൻ
ദില ജഗൃത സുസ്നേഹ സംസ്ഥിത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുജ പട്ടാംശുഖജാലവും ചുറ്റിന നികൃതി വരുവതിനും വസനങ്ങളൊന്നില്ലിനി സ്നേഹവും എല്ലാം ഒടുങ്ങിയത ശേഷവും അലമലമിത അലം ഇവനെത്രയും ദിവ്യാനിതാത്വതോ നീ വിനാശത്തിനെന്നാർത്തിലർ അനലമേഹാവസനമദീന അനലാമിനി വാലധിക്കാശൂകൊളുത്തു പിൻവൈകരൂതേതുമേ പുനരാവരും അതുപൊഴുതു തീ കൊളുത്തിയിടിനാൻ പുച്ഛാഗ്രദേശേ പുരന്തരാദാദികൾ ബലാസഹിതമാ അബലാമിവ രജ്ജുകണ്ഠം കൊണ്ട് ബത്വാതിടാതരം നിത്വാ കബീവരം ഹിതവമിതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ ഗത്വാരവാമരം ഗത്വാപുരാവരം പറകളെയുമെടുത്തുടനുടൻ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാര ദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടിനൻ പാശവും അപ്പോൾ ശിഥീലമായി വന്നിതു ബലമുടാവനതിചബല മജല നിഭഗാത്ര നൈബന്ധവും വേർപെട്ടുമേൽപൊട്ടു പൊങ്ങിനൻ ചരമഗിരി ഗോപുരാഗ്രേ വായുവാകെ വേഗേന ചാടിനൻ വന്യവൻ വാഹകന്മാരെയും കൊന്നവൻ ഉടുപതിയൊടുരസോരസോമുടാവു ഉയരം ഇയലുന്നാരത്തോ രത്നോങ്ക സൗധമേറിമേ വീടിനൻ ഉദവസിത നികരമുടനുടനു ഉപരി വേഗ വേഗമോടുൽപ്പത്യ ഭിന്നയും ഉൽപ്പത്യതത്വരം കനകമണിമയ നിലയ അഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ജബ്ലതയുടെ അവന് അജലമോരോ മണിപ്രാസാദജാലങ്ങ ചുട്ടു തുടങ്ങിനൻ ഗജതുരകാരഥ ബലപദാദികൾ ഭക്തിയും ഗമ്യമായുള്ള രമ്യഹാർമ്യങ്ങളും അനലശിഖങ്ങളും അനില സുഖഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചൂതത വിഭൂതപതിയൊരു നിശാചരാലയം എന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവൻ അഹമഹമഹ അഹമഹമികാധിയ പാവകാജാലകളംബദ അമ്പരത്തോളാം ഉയർന്നു ജന്നൂതത ഭുവനാതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരലം പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണനായി വന്നിതത്ഭുതം ദശവദന സഹജഹൃദയ ഗൃഹമെന്നിയെ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടൻ വിഭീഷണ മന്ദിരം കനകമണിമയ നിലയന നിലയ നികരമിതുവെന്തോ രോഗാമിനി വർഗം വിലാപം തുടങ്ങിനൻ ചിഗുരാപരവസനചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമി ഭൂമ ഉപദിക്കയും ഉടലുരുകിയുരുകിയുഴറിപ്പാലറിപ്പാഞ്ഞോന്നതമായ സൗധങ്ങളേറിയും ദഹനനോടനവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു വിടഞ്ഞു മരിക്കയും മമതനയരമനജനക പ്രാണനാഥ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ മരണമുടലൊരു ഉടലുരുകി മുറുകി വരുന്ന മുറുകി വരുകെന്നതു മാറ്റുവാനാരുമില്ലയ്യോ ശിവാ ശിവ ദുരിതമിതു രജനിചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ല ദീനേതുമേ പരധനവും അമിതമപരതാരങ്ങളും ബലാൽ പാപീതശാസ്യൻ പരിഗ്രഹിച്ചന്തുലും അറിയില്ല അനുചിതമെന്നോ മതേന ചെയ്തീടാവിൻ ആരുമതിൻ്റെ ഫലാമിതു നിർണയം മനുജതരുണിയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ സുഹൃത ദുരിതങ്ങളും കാര്യകാര്യകാമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധാജനം മദന പരവശുണ്ട് ചപലനായി ഇവൻ മഹാത്മ്യമുള്ള പതിവ്രതാമാരെയും കരബലമുടനു ദിനമണഞ്ഞു പിടിച്ചതീകാമീചാരിത്രഭംഗം വരുത്തിയിടിനൻ അവർ മനസ്സി മരുവിന തപോമയാ പാവക നദ്യരാജ്യെ പിടിപെട്ടിതു കേവലം നിശചരികൾ വിവിധം ഓരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹ കിമിതി പല വഴിയും
ഉടനോടിയും ശാഖകൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ടദൂതൻ ത്രിമായാചരാജാഴുന്നൂറ് യോജനയും ദക്ഷണാൽ സരസ ബഹുവിഭവയുധയ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകാദേവനും ലഘുതരാമലിലതാനയാമൃതാനിധി തന്നിലെ ലാങ്കൂലവും ദച്ചു തീ പൊലിച്ചിടിനൻ ഭവനജനു ദഹനനബീജുട്ടതില്ലേതുമേ പാവകാനിഷ്ഠ സഖിയായ കാരണം വരീനിരതനാകിയ ജാനകി ദേവിയ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനീതനയാ കൃപാവൈഭവാമത്ഭുതം അത്യന്ത ശീതളനായതു വന്യം നിരജനിജരകുല വിപിനഭാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയാ ധനധാരമോഹാർത്തരനാകിലും താപത്രയാനലനെക്കെടു കടന്നിടുന്നു തമഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ ഭവതിയതി മനുജം ജനനം ഭുവി സമ്പ്രതം പങ്കജാലോചനെ ഭജിച്ചിടുവിൻ ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ദൂതാ ദൈവാത്മസംഭൂതാതാപാവഹം തദനൂ ഗപികുലവരനോ മവനീതനയാപദം താണൂ തൊഴൂതു നമസ്കൃത്യ ചൊല്ലിനൻ അഹാമിനിയുമുഴറി നടകൊൾവനക്കരയ്ക്കാജ്ഞാപയാമാശു ഗച്ഛാമി രാമന്തികം രഘുവരനോ അവരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടുമന അനന്തസേനാസമം മനസി തവ ചെറുതു പരിതാപമുണ്ടാകല മദ്ഭരം രാജ്യ നിമജ്ജക മൽഭരം കാര്യമിനി ജനകാത്മജേ തൊഴുത അമിത വിനയമതിജൊന്ന വന്ദന്നോടു ദുഃഖം ഉൾക്കൊണ്ടു പറഞ്ഞിതു സീതയും മമരമണചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസാതാപാമകന്നിതു മാമകം കഥമിനിയും അഹമിഹ വസാമി ശോകേന മത്കാന്തവൃത്താന്തശ്രണ ശ്രവണ സൗഖ്യം വിന ജനക നൃപതി നൃപ ദുഹൃദ ഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിയിടിനാൻ കളകാശുജമിനി വിരഹം അമലാമിതിനുടൻ മമാ സ്കന്ധമാരോഹക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിതമുപഗമ്യ യോജിപ്പിച്ചു താപാമശേഷമദ്യൈവ തീർത്തിയിടുവൻ പവനസുതവചനമിതി കേട്ടു വൈദേഹിയും ഭാരം സാധിച്ചു പാത്തു ചൊല്ലിയിടിനൻ അതിനു തവ കരുതു മളവില്ലൊരു ദണ്ഡമെന്നാത്മനീ വന്നിതു വിശ്വാസമദ്യമേ ശുഭചരിതം അമിതബലമുടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാരാധ്യൈ സാഗരം കപീകുലബലേന കടന്നു ജഗത്രയ കണ്ടകേനെ കൊന്നു കൊണ്ടുപോം ആശുമാം അറിവിനൊടു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥകീർത്തിക്കു പോരാ ദൃഢം രഘുകുലവരജൻ അവരജൻ ഇവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ അധീരഭസമയ തനയ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ ഇതി സതയം അവനോടരുൾ ചെയ്തിടിനാൻ ഇന്ദിരാദേവിയും പിന്നെ വാദാത്മജൻ തൊഴുതഖില ജനനിയൊടുമയ യാത്ര വഴങ്ങിച്ചു തുർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ ത്രിഭുവന ഉമലയും ഹുരൊന്നലറിയിടിയനാൻ തീവ്രനാഥം കേട്ടു വാനരാസംഘവും കരുതുവിന ഇതൊരു നിനാദമാശുകൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു പവനസുതൻ അതിനു നഹി സംശയം മാനസേ പാർത്തുകാൻ കൊച്ച കേട്ടാലറിയാമതും കപിനിവഹം ഇതി ബഹുവിധം പറയും വിധോ കാണായിദ്രീശിരേസി വാദാത്മജം കപീനിവഹ വീരരെ കണ്ടു സീതയെ കാകുസ്തവീരാനുഗ്രഹത്താലഹം
നിശതരാവരാലയമാകിയാലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിഭുതകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയാമന്മാറു കണ്ടു പറഞ്ഞിതു. ദടുതി ദശരഥസുതനൊടിക്കഥാ ചൊല്ലുവാൻ ജാമ്പവാദാദികളെ നടന്നിടുവിൻ. അത് പൊഴുതു പവനതനോ അവരാദരിച്ച അലങ്ക്യകാഠമാചുംബ്യവാലഞ്ജലം കുതുകമൊടു കബിനിജയാമലിജ അനിലജന മുന്നിട്ടു കൂട്ടമിട്ടാത്തൂ വിളിച്ചുപോയിടിനൻ പ്ലവകുല പരിവൃട ഉഴറി നടകൊണ്ടുപോയി. പ്രസ്രവണാജലം കണ്ടുമേ വീടിനൻ കുസുമതലാഫല മധുലതാതരുപൂർണമം ഗുൽവാസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതി തപരിപീഡിതരായ ആയ കപീകുലം ക്ഷുന്നിനാശാർത്ഥമാർത്യ പറഞ്ഞിടിനാൻ. ഫലനികരസഹിതമിഹ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ തരുണിസുതാ സവിതമുപഗമ്യ വൃത്താന്തങ്ങൾ താമസങ്കേ കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുസ അനുവദിച്ചരുളേണമാശുണ്ടങ്കതനോടപേക്ഷിച്ചോരനന്തരം അതിനാവനും അവരോട് അനുജ്ഞയാൽ ആശു മധുവനം പുക്കിതെല്ലാവരും പരിചടതീ മധുര മധുപാനവും ചെയ്തവർ പക്വ ഫലങ്ങൾ ഭക്ഷിക്കും ദശന്തരെ ദതിമുഖനു മനുഷ്യ മധുപാലനം ചെയ്തു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ ദതിവദനവചനമടു നിയമ നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തൊടുക്കയാൽ പവനസുധാമുഖ കവികൾ മുഷ്ടിപ്രഹാരേണ പഞ്ഞാർ ഭയപ്പെട്ടവരൂമതിദ്രുതം ത്വരിതമിത ദശമുഖ ദതിമുഖനുമാശു സുഗ്രീവനെ സുർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിനാർ താരേയനാദികളായ കപീകുലം സുചിരിതമധു തവ കരുണയാ പാലിച്ചു സുസ്ഥിരാധിപത്യേന വാണേനഹം വലം അധനസുതാ തനയാദികളൊക്കവേ വന്നു മദ്ഭൃത്യാ ജനത്തെയും വെന്നുടൻ മധുവനമിതു പൊഴുതഴിച്ചെന്നതിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരഭി വളർന്ന സന്തോഷേന നിർമ്മലാത്മാരാമനോട് ചൊല്ലിയിടിനാൻ. ഭവനതനയാദികൾ കാര്യവും സാധിച്ചു ഭാരം തെളിഞ്ഞു വരുന്നിതു നിർണയം മധുവനവും അതല്ല എന്നാകില എന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. ശ്രീഹരയേ നമ. അവരെ വിരവിനോടോ വിരവടു വരുവതിനു വരുവതിനു ചെല്ലങ്ങു ചെന്നാൽ മനീകരിക്ക വേണ്ട വൃതാഭവൻ. അവനു അതു കേട്ട് ഉഴറിച്ചെന്നു ചൊല്ലിനാളഞ്ജനാ പുത്രാദികളോട് സാധനം മനില തനിയാങ്കത ജമ്പവാദ്യാദികളഞ്ജസാ സുഗ്രീവ ഭാഷിതം കേൾക്കയ പുനരവരും അത് പൊഴുതു വാച്ച സന്തോഷേന പൂർണ്ണവേഗം നടന്നാശു ചൊല്ലിയിടിനാൻ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥന ഹൃദീമരൂമഖില ജഗദീശ്വരൻ പുഷ്കരാനേത്രൻ പുരന്തരാസേവിതൻ ഭുജഗപതി ശയനനമലൻ ത്രിജഗത് പരിപൂർണൻ പുരൂഹൂതസോദരൻ മാധവൻ ഭുജഗ നിവഹകാശ അശനവാഹനൻ കേശവൻ പുഷ്കരാപുത്രീരമേണൻ പുരാതനം ഭുജഗകുലഭൂഷണ ധാരിതാംഗ്രിദ്വയൻ പുഷ്കരാ സംഭവാപൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാമ്പതി മത്പതി പുഷ്കരാ ബാന്ധവാപുത്ര പ്രിയാ സഖി ബുധജന ഹൃദിസ്ഥിതൻ പൂർവദായവാരാദി പുഷ്കരാ ബാന്ധവാ വംശാസമുദ്ഭവൻ ഭുജബലദാംബരൻ പുണ്യജനന്ദകൻ ഭൂപതി നന്ദനം ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർജിതൻ ഭുജഭവകുലാധിപൻ പുണ്ഡരീകാനനൻ പുഷ്കരാവാണോപമൻ ഭൂതികാരുണ്യവൻ
ദിവസകരപുത്രനും സൗമിത്രിയും മുതാത് നിഷ്ഠപൂർണം ഭജിച്ചന്തികേ തന്തതം ഭൂവി പുനഭുവി സുഖകരമിരിക്കുന്നതു കണ്ടു വീണാ വീണു വണങ്ങിനൻപുര്യ വായുപുത്രാദികൾ പുനരതാ ഹരിരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണമോദം മറഞ്ഞഞ്ജന പൂർണമോദം പറഞ്ഞാഞ്ജനാത്മജൻ കണിവിനൊടു കണ്ടേനഹം ദേവിയെ തത്ര കർബുദ കർപ്പുരേന്ദ്രാലയെ സങ്കടാമെന്നിയെ കലശവും ഉടൻ വിചാരിച്ചതു കുശലവും ഉടൻ വിചാരിച്ചതു താവകം കൂടെ സുമിത്രാത്മതനയനും സാദരം ശിഥിലതര ചിഗുരമുട അശോകാവനികയിൽ ശിംശിപാമൂലദേശേ വസിച്ചിടിനൻ അനശനമുട അധികൃത ശരീരിയായ അന്വഹം ആശരാനാരീ പരിവൃതയായി ശുചാം അഴൽവഴു പെരുകി ഉറുകി ബഹുബാഷ്പവും പാത്തുവാത്തയ്യൊരു അയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരഭി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗിമേകുന്ന നേരത്തു ഞാൻ തഥാ അധികൃഷ ശരീരനായി വൃക്ഷദേശാഖന്ധരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനാകുലം തവ ചരിതം അമൃത സമമഖിലമറിയിച്ചതാ തമ്പിയോടും നിന്തിരുവടീതന്നോടും ചെറുതു ഉടജപു വിരഹിതമായി മരുവും വിധം ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സൗദസുതനോട് തെടുതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജന്മ തന്നെ വധിച്ചതും ക്ഷിതി ദുഹിത ദുഹി ക്ഷിതിദുഹിതുര അന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കൗശിക കീശൗഖമാശു നിയുക്തമായിടിനൻ അഹം അവരിലൊരുവൻ അവിടേക്ക് വന്നിടിനേനാർന്ന വഞ്ചാടി കടന്ന ദീവിദ്രുതം രവിതനയ സജീവൻ അഹമാശുഗാനന്ദനൻ രാമദൂതൻ ഹനുമാൻ എന്നു നാമവും ഭവതിയെയും ഇഹദെടുതി കൊണ്ട് കണ്ടു കണ്ടേനഹോ ഭാഗ്യമാഹന്തഭാഗ്യം കൃതാത്തോസ്മ്യഹം ഫലിതമേഖിലം അദ്യ പ്രയാസം വൃഷം പത്മജാവലോകനം ബാബാവിനാശനം വച മമ വചനമിതി നിഖിലമാകർണ്യ ജാനകീ മന്ദമന്ദം വിചാരിച്ചിതു മാനസേ ശ്രവണയുഗളാമൃതം ഗേനാമേശാവിധം ശ്രീമദാമഗ്രാസനവൻ നിർണയം മമ നയനയുഗളപദമായതു പുണ്യവൻ മാനസാവീരപ്രസാദേന ദൈവമേ വചനമിതി മിഥിലതനയ ഉദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മാ ശരീരനൻ വിനയമൊടു തൊഴുതവിനിയിൽ വീണു വണങ്ങിന് വിസ്മയാമോടു ചോദിച്ചിതു ദേവിയും അറുപതിനു പറക നീയാരെന്നത് എന്നോടിത്തെ അതീവൃത്താന്തം വിവരിച്ചനന്തരം കഥ കഥിതമഖിലമ്മയാ ദേവവൃത്താം തങ്ങൾ കഞ്ചലാദക്ഷിയും വിശ്വസിച്ചിടിനാൽ അതുപൊഴുതകതളിൽ അഴൽ കളവതിന്നു ഞാനങ്കുലീയം കൊടുത്തിടിനാനാതൊരാൾ കരതളിൽ അങ്ങനെ വിരവോടു വാങ്ങിത്തതാ കണ്ണുനീർക്കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ചിരസി ദിശീകളഭുവി മുലത്തടത്തിങ്കലും കാണ ശ്രീഘ്രാമണച്ചു വിലാപിച്ചിതേറ്റവും ഭവനസുതകഥയമര കഥയ മമ ദുഃഖമെല്ലാം ഭവൻ പത്മാക്ഷനോടു നീ കണ്ടതല്ലോ സഖേ നിശചരികളും അനുദിനം ഉപദ്രവിക്കുന്നതും നീ അങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിയിടിനൻ തവചരിതമഖിലമാ അലിവണുണർത്തിച്ചു ഞാൻ തൻവിയെയും കബീസേനയോടും ദ്രുതം വയം അവനിപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ സഗുദ്ധുഗം അയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിയിലുണ്ടാകരുതേതുമേ ദശരഥസുതനു വിശ്വാസമായി നീ ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ പുനര അടയാളവാക്കും പറഞ്ഞിടുക പുണ്യ പുരുഷനു വിശ്വാസസിദ്ധയെ അതൂമവനിതയോടിങ്ങനെ ചൊന്നള വാശു ചൂടാരത്നമാതരാൽ നൽകി ഞാൻ കമലമുഖികനുവനോട് ചിത്രകൂടാജലേകാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നിഖരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൻ തതനു പലതരമിവ പറഞ്ഞും കരഞ്ഞും ഉൾത്താപം കലർന്നു മരുവും ദശാന്തരേ ബഹു വിധ വിജാ വജോ വിഭവേന ദുഃഖം തീർത്തു ബിംബാതരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ
വിടയുമുടനടകൊടു വാങ്ങിപ്പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ജയ്തേരഹം അഖില നിശേചരകുലാപതിക്കഭീഷ്ടമാസ് ആസ്പദാമാരാമൊക്കെ തകർത്തേനതിന്നുടൻ പരിഭവമോടടൽ കരുതി വന്ന നിശാചരാ പാപികാലെ കൊല ചെയ്തേന സംഖ്യകം ദശവദന സുതന്മുഹുര അക്ഷാകുമാരനെ ദണ്ഡധാരാലയ തിന്നയ ചീടിനെ ദശമുഖാഗ്രജ ബ്രഹ്മാസ്ത്രബന്ധനായി ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ ലഘുതര അശേഷം ലങ്കാപുരം പിന്നെയും ദേവി ലങ്കാപുരം പിന്നെയും ദേവി ദൻപദം വിഗതഭയമടിയണമണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രം ചാടിക്കടന്നു ഞാൻ തവചരണ നളിന മധുനൈവ വന്ദിച്ചു ദാസന്ദയാനിധേ പഹിമാം പഹിമാം ഇതി പവനസുതാവചനമാഹന്ത കേട്ടളാവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിയിടിനാൻ സുരജന സുദുഷ്കരം കാര്യം കഥം കഥം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയം ഉപകാരമിച്ചതിന്നാതല സർവസ്വവും മമ തന്നിനക്കു ഞാൻ പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപാകാരം ജഗത്തിങ്കലില്ലോ ഇല്ലടോ പുനരഭീരമാവരന്മാരുതാപുത്രനെ പൂർണ്ണമോദം പുണർനീടിനാനാദരാൽ ഉരസി മുഹുരഭിമുഹുരണച്ചുപുൽകീടിനാൻ ഓർക്കെടോ മാരുതാപുത്രഭാഗ്യോദയം ഭുവനാതലം അതിലൊരു ഒരുവനിങ്ങ ഇങ്ങനെയില്ലഹോ പൂർണ്ണപുണ്യൗഖ സൗഭാഗ്യമുണ്ടായടോ പരമശിവനിധി രഘുകുലാധിപന്തന്നുടേ പാവനമായ കഥായരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിയിടിനാൽ കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയണമേ ഇത്യാത്മമഹാരാമായണ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാന്ഡം സമാപ്തം ജാനകീ ജീവനസ്മരണം. സുന്ദരകാന്ഡമാണ് ഈ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സുന്ദരകാന്ഡമാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ സുന്ദരകാന്ഡത്തിൻ്റെ പാരായണം കൊണ്ട് നമ്മളിവിടെ ഇന്നത്തെ പാരായണം അതോടുകൂടി സമർപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം പാരായണം ചെയ്യാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതുവരെ ആ അവിടെ നിന്ന് ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോൾ പറഞ്ഞതാ വധിക്കാനായിട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അരുത്, ദൂതനെ വധിക്കരുതെന്ന് പറഞ്ഞത് കേട്ടിട്ട് ആ വിഭീഷണൻ്റെ വാക്കുകൾ കേട്ടു. എന്നിട്ട് പറഞ്ഞു ഈ വാനരന്മാർക്ക് വാലിന്മേലാണ് ശൗര്യം, ആ വാനരന്മാരുടെ വാലിനെ തകർത്ത് കളഞ്ഞാൽ അവരെന്ത് ചെയ്യും, വാനരജാതി കൂട്ടത്തിൽ കൂട്ടൂല്ല. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാവും. എന്നിട്ട് എന്ത് ചെയ്യണം, വാലിൽ തീ കൊളുത്തിയിട്ട് രാത്രിയിൽ വന്ന കള്ളനാണ് എന്ന് പറഞ്ഞ് പെരുമ്പറ കൊട്ടി കൊണ്ടു നടക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വാലിലെ തീ കൊളുത്താൻ നോക്കിയപ്പോഴാണ് ഈ വാല് ഈ അവിടെയുള്ള എണ്ണ നെയ്യ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൂടി തുണിയിൽ മുക്കിയിട്ട് കെട്ടും തോറും വാല് നീളം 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 കൂടി വന്നു. ധാരാളം പട്ടുവസ്ത്രങ്ങളും തുണികളൊക്കെ കൂടി ചുറ്റിയിട്ടും ആ വാലിന് നീളം കൂടുകയാണ് ചെയ്തത്. എണ്ണയും നെയ്യൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ കുറേ പേര് പറഞ്ഞു അരുത് അരുത്, ഇത് ചെയ്യരുത്, ഇത് ഏതോ ഒരു ദിവ്യനാണ്, സർവനാശം വരുത്തി വയ്ക്കാൻ വേണ്ടി ആർക്കാണ് ഇങ്ങനൊരു ദുർബുദ്ധി തോന്നിയത്, ഇത് ചെയ്യരുതെന്നൊക്കെ പലരും വിളിച്ചു പറഞ്ഞു. പക്ഷെ ആരും അത് കേട്ടില്ല. പിന്നെ അവസാനം എന്ത് പറഞ്ഞു, ഇനി ഇങ്ങനെ മതി, ആ അത്രയും മതി, വാലിൻ്റെ അറ്റത്ത് തീ കൊളുത്താന്ന് പറഞ്ഞിട്ട് ആ തീ കൊളുത്തിയിട്ട് അവരെ പെരുമ്പറ കൊട്ടിക്കൊണ്ടത് ആ കള്ളൻ രാത്രിയിൽ വന്ന കള്ളൻ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിങ്ങനെ കൊണ്ട് നടന്നിട്ടതാ ലങ്കയുടെ ലങ്കാ നഗരത്തിൻ്റെ വീതിയിലേക്ക് അങ്ങനെ എത്തിയപ്പോൾ എന്ത് ചെയ്തു, കയറുകൊണ്ട് കെട്ടി വരിഞ്ഞിട്ടാണ് കൊണ്ടുപോണേ. ഈ ഹനുമാൻ തൻ്റെ ശരീരം അങ്ങോട്ട് ചെറുതാക്കിയപ്പോൾ ആ കെട്ടൊക്കെ ലൂസായിപ്പോയി. വേഗം അവിടെ നിന്ന് തീയ്യ് ഒരു കുരങ്ങൻ്റെ വാലിൽ തീ കൊടുത്താൽ അതിൻ്റെ ചപലത എങ്ങനെയുണ്ട്, അത് പേടിക്കൂലേ, പേടിച്ചിട്ട് ചാടണം. അതേ ഭാവത്തിൽ ഓരോരോ കെട്ടിടങ്ങളുടെ മുകളിലേക്ക് ചാടിയിട്ട് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ആ കെട്ടിടത്തിന് തീ പിടിക്കുമ്പോൾ അവിടെ നിന്ന് പരിഭ്രമിച്ച് ചാടണ പോലെ അടുത്ത കെട്ടിടത്തേക്ക് ചാടും, മരങ്ങളിലേക്ക് ചാടും. അങ്ങനെ ആ ലങ്ക മുഴുവനും കത്തിയ ആളാണ്. ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് ഉറക്കെ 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 ഇതാ കരയാൻ തുടങ്ങി.
അപ്പോൾ പറയണു ദാ ആ ഇത് ശരിക്കും ആ ലങ്കാപുരി വിഷ്ണുഭക്തനായിട്ടുള്ള വിഭീഷണൻ്റെ ഗൃഹം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ദാ രക്ഷിച്ചു, അല്ല ബാക്കിയെല്ലാം കത്തി. ആ വിഭീഷണൻ്റെ ഇതും അവിടെ ആ ശിംശിഭാവൃഷത്തിൻ്റെ ചോട്ടിൽ അശോകം എനിക്ക് ഒഴിച്ച് ബാക്കിയെല്ലാം നശിപ്പിക്കുകയാണ് ചെയ്തത്. പലരും ദാ പലവിധത്തിലുള്ള കരച്ചിലുകൾ കേൾക്കണു. അപ്പോൾ പലരും പറഞ്ഞിങ്ങനെ അതൊക്കെ അറിയുന്നുണ്ട്, ഇത് അഹങ്കാരത്തോട് രാജാവായി കഴിഞ്ഞാൽ രാജാവിന് അനുചിതമായിട്ട് പ്രവർത്തി ചെയ്യണം, ഇതുപോലെ പ്രവർത്തി ചെയ്താൽ നാടിന് നമ്മളുടെ ഓരോ രാജ്യം ഭരിക്കേണ്ട ആരാന്ന് വെച്ചാൽ അവർ വേണ്ടതുപോലെ ഭരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന അതിൻ്റെ ഫലമൊക്കെ എന്ത് ചെയ്യണം, ജനങ്ങളും കൂടി അനുഭവിക്കണ്ടേ. അപ്പോൾ ഇവിടുത്തെ നമുക്ക് അവിടെ രാജ്യം ഭരിക്കേണ്ട നീതിപൂർവ്വം അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു അപ്പുറത്തെ ഉള്ളവർക്കൊക്കെ ദ്രോഹം ചെയ്തു എന്ന് വെച്ചാൽ എന്ത് ചെയ്യും, അവർ നമ്മളെ ഇങ്ങോട്ട് ദ്രോഹിക്കാൻ വരുമ്പോൾ ആ ചെയ്ത ആൾ മാത്രമാണോ അതോ വരിക, അല്ല സാധാരണക്കാരായവരൊക്കെ അതിൽ പെട്ടുപോകും. ഇപ്പോൾ അത് തന്നെയാണ്. ഇപ്പോൾ എത്രയോ പേര് ഇതൊക്കെ അതാ ഈ രാമായണമൊക്കെ ഉണ്ടല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയമൊക്കെ കാലമാണ്, എത്രയോ പേര് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച് കെട്ടിടങ്ങളൊക്കെ പണിതുണ്ടാക്കി ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വന്നു. അങ്ങനെ വന്നതിൻ്റെ പരിണിത ഫലമാണ് ആ ഭൂമിയുടെ അടിവേരാണ് ഈ അറുത്തത്. അതുപോലെ ആ പർവ്വതങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ അതൊക്കെ തുറന്ന് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ അടിവേരറുത്തപ്പോൾ എന്ത് ചെയ്തു, ചെയ്തതാരാ ചെയ്തവർ എവിടെയൊക്കെയോ മണിമാളികയിൽ സുഖമായിട്ട് ജീവിക്കണു. ആർക്കാ ആരാണിപ്പോൾ കഷ്ടപ്പെട്ടത്, ദുരിതം വീട് നഷ്ടപ്പെട്ടതൊക്കെ ആർക്കാണ്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്. ഇത് തന്നെയാണ് ഇതാ ഇവിടെ ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഓരോന്ന് അങ്ങനെയുള്ളവർ അറിയതാ ചെയ്തു വയ്ക്കുമ്പോൾ അതിൻ്റെ പരിണിത ഫലം ഇത് ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്യുന്നവരെ എന്ത് ചെയ്യണം, അവരെ ശിക്ഷിച്ച് അവരെ ശാസിച്ച് ഇതൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ള ഒരു നിലപാട് ആരാ എടുക്കേണ്ടത്, ആരാണോ നമ്മുടെ രാജ്യം ഭരിക്കണവർ അവരാണ് അത് എടുക്കേണ്ടത്. പക്ഷേ അവർ അതിന് തയ്യാറാവാണ്ട് അവരാർക്ക് അനുകൂലം ആർക്ക് പ്രതികൂലം എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അല്ലേ കഷ്ടപ്പെടാൻ സാധാരണക്കാരായ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാം കൊണ്ടും അതെ, ഒരു എന്തെങ്കിലും വിധത്തിൽ രണ്ട് വിധത്തിലുള്ള ആൾക്കാർ അല്ലേ നമ്മളെ നേതാക്കന്മാർ രണ്ട് വിധത്തിലുള്ളവർ തമ്മിൽ തല്ലു കൂടി കഴിഞ്ഞാൽ അവർ ഇതാ വെട്ടും കുത്തും വഴക്കും വെക്കാനും ഉണ്ടാകുമ്പോൾ അതും ആരെയും ബാധിക്കണേ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കാണ്. അപ്പോൾ ഇതൊക്കെ ഇതാ ഈ രാമായണം വായിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെയാണ് മനസ്സിലാവേണ്ട കാര്യങ്ങൾ. ഇങ്ങനെയുള്ള ആൾക്കാരാണ് രാജ്യം ഭരിക്കാൻ വേണ്ടത്, അതായത് നല്ല ആൾക്കാർ രാജ്യം ഭരിക്കണം, അല്ലാണ്ട് ഇതാ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല വിധത്തിൽ ഓരോരുത്തർക്കും അവരവർക്ക് നേതൃത്വം കിട്ടാൻ വേണ്ടി പല വിധത്തിലുള്ള പാർട്ടികൾ ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ നേതൃത്വം ഇരുന്നുകൊണ്ട് ആരും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൈലാസം നന്നാവട്ടെ മഹാദേവന് നന്നാവണേ വെച്ചിട്ട് ആരെങ്കിലും ശിവരാത്രി നോൽക്കാറുണ്ടോ? സാക്ഷാൽ ആ മഹാവിഷ്ണുവിന് നന്നാവണേ ആ വിഷ്ണുലോകം നന്നാവണേ എന്നിട്ട് ആരെങ്കിലും കാശി നോൽക്കാറുണ്ടോ? ഇല്ല, അവനവന് നന്നാവാനാണ് ചെയ്യണേ. അങ്ങനെ അതാ ഇവരൊക്കെ അവനവന് നന്നാവാൻ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്കൊക്കെ ദോഷമായിട്ട് തീരുകയാണ് ചെയ്യണത്. അങ്ങനെ ആ ദോഷ ഇതൊക്കെ അവരൊക്കെ ഇങ്ങനെ ഇതാ ദേഷ്യപ്പെട്ടു പറയണ എത്രയോ സ്ത്രീകളെ ദ്രോഹിച്ചു അവരുടെയൊക്കെ ആ ശാപാഗ്നിയിലാണ് ഇപ്പോൾ ദാ നമ്മളൊക്കെ വെന്ത് നേർന്നത് എന്നൊക്കെ പറഞ്ഞത് എല്ലാവരും കരയുന്നു. അപ്പോൾ ദാ വായുപുത്രന് ദാ തീരെയും ആ തീയ ചൂടേറ്റില്ല, തണുപ്പായിട്ടാണ് തോന്നുന്നത്. പറഞ്ഞു ആ രാക്ഷസ വംശമാകുന്ന കാട്ടുതീയായിട്ടുള്ള ശ്രീരാമൻ്റെ നാമം ചെല്ലുന്നത് കൊണ്ട് ജനങ്ങൾ അല്ലേ നമുക്ക് പല വിധത്തിൽ സംസാര സാഗരത്തിൽ താപത്രയങ്ങളുണ്ട്, മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളാണ്. ഇപ്പോൾ ആധ്യാത്മികമായിട്ട് അതിഭൗതികമായിട്ട് അതിദൈവികമായിട്ട്, അതായത് നമ്മൾ ആ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് അനുഭവിക്കുന്നു, ഈ പ്രകൃതിക്ഷോഭങ്ങൾ എന്നുള്ള പോലെ അനുഭവിക്കുന്നു, അപ്പോൾ ചെയ്ത രോഗങ്ങൾ ദുരിതങ്ങളായിട്ട് അനുഭവിക്കണേ. അങ്ങനെ മൂന്ന് വിധത്തിലാണ് ഈ ദുഃഖത്തിനെ തിരിച്ചേക്കണേ. അപ്പോൾ ആ താപത്രയങ്ങളെ മുഴുവൻ നീക്കാൻ എന്തു മതി, ഒരേ ഒരു ഒറ്റമൂലി മതി, ഈശ്വരനാമം ചെല്ല. അപ്പോൾ ആ നാമം ജപിക്കുന്ന കലി സന്തരണ ഉപനിഷത്ത് മന്ത്രമാണ് നമ്മൾ ഇവിടെ പാരായണം എന്നും എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ ഇതാ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മന്ത്രമാണ് ഏറ്റവും ഈ കലികാലത്ത് ഏറ്റവും മുക്തിക്ക്, അതായത് ഈ താപത്രയങ്ങളെ ഇല്ലാണ്ടാക്കാനായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നാമം ജപിക്കുന്നവർ ജനങ്ങളെ താപത്രയങ്ങളെയൊക്കെ ആ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് എന്തു തന്നെ വന്നാലും അവരെ ബാധിക്കാണ്ട് അവരിതാ ജീവിക്കണം ആ നിലയ്ക്ക്
ആ ശ്രീരാമന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ദൂതൻ എങ്ങനെയാണ്? ആ അഗ്നിയുടെ ചൂട് ഉണ്ടാവുമോ? ഒരു മനുഷ്യജന്മം ലഭിക്കണമെങ്കിൽ ആ മനുഷ്യജന്മം ലഭിച്ചാൽ സാക്ഷാൽ ആ ഭഗവാനെ ഭജിക്കാനായിരിക്കണം മനുഷ്യ ജന്മം. എങ്ങനെയാണോ ആ ഭഗവാനെ ഭജിക്കുന്ന ഓരോരുത്തർക്കും ആദി ഭൗതികവും ആദി ദൈവികവും ആധ്യാത്മികവുമായ ദുഃഖങ്ങളൊക്കെ ഇല്ലാണ്ടാവും എന്നെല്ലാം പറഞ്ഞതാ. വീണ്ടും സീതാദേവിയുടെ അടുത്ത് ചെന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നതാ അവരെ കൂട്ടി വരാമെന്ന് പറയുമ്പോൾ സീത പറയും, എനിക്കിതാ നിന്നെ കണ്ടോട് കൂടിയിട്ട് ദുഃഖമുണ്ടായി. ഇനി എനിക്ക് എന്താ വിഷമം? എനിക്ക് ഇനി ആദ്യം ഞാൻ എങ്ങനെയാണ് ഇവിടെ ഇത്രയും എൻ്റെ ആ ഭർത്താവിനെ പിന്നെ ഞാൻ ഇനിയും ഇവിടെ ജീവിക്കണ്ടേ? എങ്ങനെ ജീവിക്കാനാണെന്നൊക്കെ സങ്കടം പറയുമ്പോൾ പറയും, അമ്മ വിഷമിക്കണ്ട, അമ്മ ഒരു കാര്യം ചെയ്തു എൻ്റെ തോളത്ത് കയറി ഇരുന്നോളൂ, ഞാൻ കൊണ്ടുപോവാം ഇട്ടതാ, ഞാൻ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കാം എന്ന് പറയും. അത് കേട്ടപ്പോൾ പറയും, എനിക്കറിയാം നിനക്ക് അതിനൊട്ടും പ്രയാസമില്ല, നീ എന്നെ കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ശ്രീരാമചന്ദ്രപ്രഭു വന്നിട്ട് രാവണനെയൊക്കെ വധിച്ച് രാക്ഷസന്മാരെ വധിച്ചിട്ട് എന്നെ കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ രാത്രിയിൽ രഹസ്യമായി വന്ന് കൊണ്ടുപോയാൽ അത് രാമൻ്റെ സൽപ്പേരിന് കളങ്കമായിട്ട് തീരും, അതുകൊണ്ട് ഞാൻ ദുഃഖം അനുഭവിച്ചാലും വേണ്ടില്ല, രാമൻ്റെ പേരിന് കളങ്കം ഉണ്ടാവരുത്. ഈ സീത അത് പറഞ്ഞു. ഈ സീതയെ ഇനി കാട്ടിൽ ഉപേക്ഷിക്കുന്ന കഥയൊക്കെ അത് ഉത്തരരാമായണത്തിലാണ് പറയുക. അത് ആ സീതയുടെ പ്രാർത്ഥന അതാണ്, എപ്പോഴും രാമൻ്റെ പേരിന് കളങ്കം ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ പറയും, ഇത്രയും നീതിമാനായ ആൾ ആ സീതയൊക്കെ അത് ഉപേക്ഷിക്കുമെന്ന് ചോദിച്ചാൽ, ഉപേക്ഷിക്കലല്ല, രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തും ഉപേക്ഷിക്കാൻ ഒരു രാജാവ് തയ്യാറാവണം. കാരണം അങ്ങനെ ഒരു അപകീർത്തി കേട്ടാൽ നാളെ രാജാവിൻ്റെ പത്നിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എല്ലാവർക്കും ആവാമെന്ന് പറഞ്ഞാൽ രാജ്യത്തിന് അത് ദോഷമായിട്ട് തീരും. അപ്പോൾ ആ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യയേത ഉപേക്ഷിക്കുന്നില്ല. ഭാര്യ എവിടെ കൊണ്ടുവന്നാക്കി എവിടെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. അല്ലെങ്കിൽ പറയാമല്ലേ, ഇപ്പം കേകയ പുത്രിയാണ്, അവിടെയും രാജ്യമില്ലേ, അച്ഛൻ്റെ അടുത്തേക്ക് പോയായിരുന്നില്ലേ, തെറ്റാ ചെയ്ത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയില്ല. എവിടെയാണ് പോയത്? വാൽമീകിയുടെ ആശ്രമത്തിലാണ്. ഗർഭിണിയായ ഒരു സ്ത്രീ ഈശ്വര കഥകൾ കേട്ട് ഈശ്വര നാമം ജപിച്ച് ശ്രേഷ്ഠന്മാരായ പുത്രന്മാരെ ജനിപ്പിച്ച് അവരെ കൊണ്ടതാ രാജ്യം പരിപാലനം ചെയ്യാൻ അവരാണ് ഇനിയുള്ളത്. അപ്പോൾ അവരെ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ആ വാൽമീകിയുടെ ആശ്രമത്തിലാണ് കൊണ്ടുവന്നാക്കിയത്. നമ്മൾ സാധാരണ കഥ കേൾക്കണ പോലെയൊക്കെ കേട്ട് രാമൻ്റെ തെറ്റും കുറ്റവും തിരിക്കാനല്ല, നമ്മുടെ ഉള്ളിലുള്ള തെറ്റും കുറ്റവും മനസ്സിലാക്കി വേണ്ടത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനാണ് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ അത് അവിടെ നിന്ന് തിരിച്ചു വരണം. വന്നു കഴിഞ്ഞതാ ആ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ആ ശബ്ദം കേട്ടപ്പോൾ വാനരന്മാർക്കൊക്കെ മനസ്സിലായി ഇതാ തിരിച്ചു വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ സീതാദേവിയെ കണ്ടു എന്ന് പറഞ്ഞ് സന്തോഷിച്ചപ്പോൾ അതാ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചു. അങ്ങനെ നടക്കുന്ന സമയത്ത് മധുവനത്തിലൂടെ അങ്ങോട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ ആ മധുവനത്തിൽ ധാരാളം പഴങ്ങളൊക്കെ നിൽക്കണ കണ്ടു, തേനും പഴവും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ആ വനരന്മാർ പറഞ്ഞു, വിശന്നിട്ട് വയ്യ, ഞങ്ങളിതൊക്കെ കഴിച്ചോട്ടെ എന്ന് സുഗ്രീവനോട് ചോദിച്ചു. അപ്പോൾ സുഗ്രീവൻ അനുമതി നൽകി. അപ്പോൾ അത് ആരുടെ അംഗതൻ്റെ അനുമതിയോട് കൂടിയിട്ട് അംഗതൻ അനുമതി നൽകി. അത് സുഗ്രീവൻ്റെയാണ്, അത് സുഗ്രീവൻ്റെ ഇത് സൂക്ഷിക്കണത് സുഗ്രീവൻ്റെ അമ്മാവനാണ് അത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അംഗതൻ അനുമതി നൽകിയപ്പോൾ അവിടെയുള്ള അതൊക്കെ വനരന്മാർ വന്നിട്ട് അതൊക്കെ ഇപ്പോൾ ആ വനപാലകന്മാരൊക്കെ വന്ന് എന്താ അവരെ ഓടിക്കാൻ നോക്കിയപ്പോൾ അവരൊക്കെ ഇതാ ഈ വനരന്മാരെ ഓടിപ്പിച്ചപ്പോൾ ദതിമുഖൻ ആണ് അത് സംരക്ഷിക്കുന്നത്. അദ്ദേഹം ചെന്നിട്ട് വേഗം സുഗ്രീവനോട് പറഞ്ഞു. അംഗവാദികളായിട്ടുള്ള അവർ വന്നിട്ട് ഇതാ മധുവനൊക്കെ തകർത്തിട്ട് അതൊക്കെ കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷമാവുക ചെയ്തേ സുഗ്രീവന്. കാരണം കാര്യം സാധിച്ചിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹനുമാൻ അകലേന്ന് തന്നെ ഉറക്കെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കണ്ടിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഉറക്കെ കണ്ടു ഞാൻ സീതയെ എന്നാണ് ആദ്യം കണ്ടു എന്നുള്ള വാക്കാത്രേ പറഞ്ഞു. ഏറ്റവും ആദ്യം പറഞ്ഞത് കണ്ടു, ഞാൻ സീതയെ എന്ന് പറയുമ്പോഴേക്കും കണ്ടു കണ്ടില്ല അത്രയും കൂടിയും പാടില്ല എന്നുള്ളത്. ആദ്യം കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് നമ്മളോട് അവർ പോയ കാര്യം എന്തായി എന്ന് ചോദിച്ചാൽ പരിഭ്രമമുണ്ടായ കാര്യമാവും. ചിലപ്പോൾ ആരെങ്കിലും അസുഖത്തിൻ്റെ കാര്യമോ എന്തെങ്കിലും എന്തായി പോയ കാര്യം, അവിടെ വിശേഷമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനമായിട്ടല്ല. അത് ഞാനിവിടെ നിന്ന് ചെന്നപ്പോഴേ എന്ന് തൊട്ടിട്ട് ആ എത്ര മണിക്കൂറും നമ്മൾ യാത്ര ചെയ്തോ അത്രയും മണിക്കൂറും നമ്മൾ വിശദമായിട്ട് പറയും. അങ്ങനെയല്ല, കാര്യഗൗരവത്തിനനുസരിച്ചിട്ട് നമ്മൾ പറയണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ കണ്ടു എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ വിശദമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ലങ്ക
ചുട്ടരിച്ച കാര്യം എല്ലാം പറഞ്ഞിട്ട് അവസാനം അങ്കുലിയം ആ കയ്യിൽ കൊടുത്തു. പറഞ്ഞു ശ്രീരാമേന്ദ്ര പ്രഭു പറഞ്ഞു, ദേവന്മാർക്ക് പോലും ചെയ്യാൻ പ്രയാസമുള്ള കാര്യമാണ് നീ ചെയ്തത്. ഇത്രയും ദൈവോട് കൂടിയിട്ട് ചെയ്ത ഈ ഉപകാരത്തിന് സർവസ്വം ഞാൻ നിനക്ക് തന്നിരിക്കുകയാണ് സുഗ്രീവനും പറഞ്ഞു. അപ്പം ശ്രീരാമചന്ദ്ര പ്രഭു പറഞ്ഞത്, ഈ ഇതിനൊരു പ്രത്യുപകാരം ചെയ്യാൻ ഞാൻ ഇടവരാണ്ട് പോട്ടെ, കാരണം ഒരു കാര്യം നമുക്ക് ചെയ്തു തന്നു, അതിന് നമ്മൾ പ്രത്യുപകാരം ചെയ്തു എന്തായി, അതൊരു കച്ചവടം പോലെയായി. അപ്പം എനിക്കൊരാൾ സന്തോഷത്തോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്തു തന്നു, അടുത്ത ദിവസം അതേപോലെ അയാൾക്ക് ചെയ്തു കൊടുത്താൽ അവിടെ കടം വീടി, പിന്നെ അതൊന്നുമില്ല. അതങ്ങനെയല്ല, ആ ഒരു ബന്ധം നിത്യമായിട്ട് നിലനിൽക്കാൻ, ആ സ്നേഹത്തിൻ്റെ ദൃഢത കുറയാണ്ടിരിക്കാൻ, അങ്ങനെ പരസ്പരം ചെയ്യാണ്ട്, അങ്ങനെ ഒരു ഇതിനൊരു പ്രത്യുപകാരം ഞാൻ ചെയ്യാൻ എനിക്ക് ഇടവരാണ്ട് പോട്ടെ എന്നാണ് അവിടെ പ്രാർത്ഥിച്ചത്. അപ്പം അങ്ങനെ പൂർണ്ണമായ മനസ്സോട് കൂടിയിട്ട് ചെയ്തതിന് എന്ത് തന്നെ തന്നാലും മതിയാവില്ല എന്നൊരു സുഗ്രീവൻ കെട്ടിപ്പിടിക്കണം. അപ്പോൾ ആ ശ്രീരാമചന്ദ്ര പ്രഭു ഒന്നും പറയാതെ കണ്ട് ആ ശ്രീ ഹനുമാനെ ഗാഢഗാഢം ആശ്ലേഷം ചെയ്തുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോട് കൂടിയിട്ട് ആ കണ്ണുനീരിങ്ങനെ ഇതാ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ള ഭഗവാന്റെ കണ്ണുനീര് ആ ഹനുമാന്റെ പുറത്തേക്ക് ഇങ്ങനെ ഏറ്റേറ്റ് വീഴാണ്. ആ സന്തോഷത്തോടു കൂടിയിട്ട് ദേഹത്തോട് ചേർത്ത് പിടിച്ച് ആ സ്നേഹത്തോടു കൂടി ആലിംഗനം ചെയ്തു. എത്ര വലിയ ഭാഗ്യമാണ് കിട്ടിയത്, ഇങ്ങനൊരു ഭാഗ്യം ആർക്കാണ് ലഭിക്കുക. അപ്പോൾ പുണ്യ അങ്ങനെയുള്ള ആ ഇത്രയും ആ പുണ്യം തികഞ്ഞവരായിട്ട് ആർക്കുമില്ല, ആരുമില്ല. അങ്ങനെയുള്ള ആ ഹനുമാൻ്റെ പാദങ്ങളെ ആശ്രയിച്ചാൽ തന്നെ, ഭക്തൻ്റെ ഭക്തനെ ആശ്രയിച്ചാൽ തന്നെ, ഹനുമാൻ്റെ പാദങ്ങളെ ആശ്രയിച്ചാൽ തന്നെ നമുക്കിതാ ഈ സംസാര സാഗരം തരണം ചെയ്യാനായിട്ട് ആ ഹനുമാൻ അനുഗ്രഹിക്കും. എങ്ങനെ ഭക്തി നൽകിയിട്ടല്ലേ, അതിപ്പോൾ ഇപ്പോൾ പറയുകയാണ്, നമ്മളൊക്കെ ഇവിടെ ഇരുന്നിട്ട് പറയാം എനിക്ക് കൃഷ്ണനോടാ ഭക്തി, എനിക്ക് രാമനോടല്ല ഭക്തി, അപ്പം പിന്നെ ഹനുമാനെ പൂജിക്കാൻ പാടുമോ? പിന്നെന്താ ഹനുമാനെ പൂജിച്ച? ശ്രീരാമ ഭക്തോത്തമ അഞ്ജനേയ ശ്രീരാമദൂതാ തുണയേ കിടേണം ശ്രീരാമനിൽ താവക ഭക്തി പോലെ ശ്രീകൃഷ്ണ ഭക്തിക്കടിയൻ തൊഴുന്നേഞ്ഞു. ഏതൊരു ഭാവമാണോ ഉള്ളിൽ ഉറച്ചത് അതേ ഭാവത്തിൽ തന്നെ, കാരണം ഇത് രണ്ടും രണ്ടല്ല ഒന്നാണ് അല്ലേ. നമ്മൾ ആ എഴുതുന്നതിൻ്റെ ഉള്ളിൽ ഇവിടെ എഴുതി വെച്ചത് അല്ലേ, അത് വായിക്കാറുണ്ടോ? ആരെങ്കിലും വായിച്ച് നോക്കിയിട്ടുണ്ടോ? ശ്രീരാമ രാമ മമ ദേവദേവ സീതാസമേതം മടിയൻ തൊഴുമ്പോൾ കോദണ്ഡമോടക്കുഴലായി വരേണം ശ്രീമൗലിയിൽ വീലികൾ ചാർത്തിടേണം സീതാപദേ ജാനകിരാധയായി രാധാസമേതം കുഴലൂതിടേണം. കാരണം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏത് ഭാവത്തിലും ഏത് എങ്ങനെയും ആവാം, ഈ കഥകൾ കേൾക്കുമ്പോഴൊക്കെ രണ്ടാണെന്നുള്ള ഭാവം ആദ്യം കളയുക. കഥ പറയുന്ന മഹാദേവനും ആരെ പറ്റിയിട്ടാണോ പറയണത്, അത് പറയുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവും ആ സാക്ഷാൽ ആ ശ്രീകൃഷ്ണ ഭഗവാനും ഇതെല്ലാം ഒരേ ഒന്ന് തന്നെയാണ്. പല പല ഭാവത്തിൽ പല പല രൂപത്തിൽ എന്തിനു വേണ്ടിയിട്ട്? നമ്മളുടെ താപത്രയങ്ങളെ നീക്കാൻ വേണ്ടിയിട്ടാണ് വന്ന് ഇവിടെ ലീലകളാടിപ്പോണത്. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള ഭവദുഃഖങ്ങളെയും തീർക്കാനായിട്ട് സാധിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഭഗവാൻ അതിനൊരു ഉത്തരം തരും. ഇന്നലെ ഒരു അത്രയും വലിയൊരു പ്രതിസന്ധിയായിട്ട് ഘട്ടത്തിൽ എനിക്കൊരു ഫോൺ വന്നു. എനിക്കത് വിശദമായിട്ട് ഇവിടെ പറയാൻ പറ്റില്ല. ഒരു ജീവൻ അങ്ങടോ അങ്ങടോ എന്ന് കിടക്കണം, എന്താ ചെയ്യണ്ടേ? ആ ജീവനെ രക്ഷിച്ചാൽ ജീവിതകാലം മുഴുവനും അതൊരു ദുഃഖമാവുമെന്ന് സങ്കടം, രക്ഷിച്ചില്ലെങ്കിൽ അതൊരു സങ്കടം. ഏത് നിലയ്ക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ സങ്കടപ്പെടുമ്പോൾ എന്താ ചെയ്യണ്ടേ ഭഗവാനെ, എന്താ ചെയ്യണ്ടേ ഭഗവാനെ എന്നുള്ള ചോദ്യമായിരുന്നു ഇന്ന് കേട്ട സത്സംഗത്തിൽ. നിങ്ങൾക്കൊക്കെ ഞാൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ചെല്ലുമ്പോൾ കേൾക്കാം. ആ സത്സംഗത്തിൽ പറഞ്ഞത്, മനുഷ്യൻ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്ന് ജനിച്ച് പുറത്ത് വന്ന് ഇത്ര കാലം ജീവിക്കണം, ഇന്നതൊക്കെ അനുഭവിക്കണം, ഇന്നതൊക്കെ വേണം എന്നുള്ളതൊക്കെ ഈശ്വരേച്ഛയാണ്. അതൊക്കെ ആ ജീവൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് വന്ന് ചേർന്നിരിക്കും. അതിന് വേണ്ടിയിട്ട് അതിനെ തടുക്കാനും അതിനെ മറികടക്കാനും ആർക്കും സാധിക്കില്ല. അത് നമുക്ക്
അതിനെ തരണം ചെയ്യാൻ ഈശ്വര നാമം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശ്വരനിൽ സമർപ്പിച്ചിട്ട് ഈശ്വരനെ എന്താ ഈശ്വരേച്ഛ എന്താണോ അതനുസരിച്ചിട്ട് ഭഗവാനെ എല്ലാം വന്നു ചേരണേ. വന്നു ചേർന്നതിനെ എല്ലാം ദൃഢമായ മനസ്സോടുകൂടിയിട്ട് അതിനെ തരണം ചെയ്യാനായിട്ട് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ആ പ്രാർത്ഥനയാവട്ടെ എന്ന് നമുക്ക്, ആ ഒരു കുഞ്ഞു ജീവനാണ്, ആ ജീവന് വേണ്ടിയിട്ട്, ആ ജീവനെ ജീവന് ജീവൻ വേണമെന്ന് പറയണോ വേണ്ടാന്ന് പറയണോ എന്നുള്ളൊരവസ്ഥയാണ്. ഏതാണോ ആ കുഞ്ഞു ജീവൻ ഉചിതം അത് ഒന്ന് ഭവിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാവരുടെ മനസ്സിലും അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടാവട്ടെ. ഭഗവാൻ എത്രയും വേഗം നമുക്ക് അതിനൊരു പരിഹാരം തരട്ടെ, അല്ലെങ്കിൽ എത്ര കാലമാണോ അതിന് സമയമുള്ളത് ആ സമയം മുഴുവൻ വേണ്ടതുപോലെ അത് അനുഭവിക്കാനുള്ള ഒരു ശക്തി നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ സാധിക്കട്ടെ. പരസ്പരം ഓരോ രംഗങ്ങളും കാണുന്നത്, ഇന്ന് കാണുന്നത് നാളെ കാണണില്ലാത്ത അവസ്ഥയിൽ ഓരോന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ടത് പരസ്പരമുള്ള സ്നേഹം, അത് ദൃഢമാവുക വേണ്ടത്. ഏതൊരാളാവട്ടെ ജാതി മതഭേദമന്യേ പരസ്പരം സ്നേഹിക്കാൻ കഴിയുക. അങ്ങനെയുള്ളൊരു ദൃഢമായ സ്നേഹം നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കട്ടെ. ഇന്ന് നമുക്ക് ആവുന്നത്തോളം സ്നേഹിക്കാം, ഓരോരുത്തരെയും ആവുന്നത്ര സ്നേഹിക്കാം. നമുക്ക് ചെയ്യാവുന്നത് അതേ ഉള്ളൂ. ആ സ്നേഹം മുഴുവനും ഈശ്വരനാണ് ലഭിക്കേണ്ടത്. അപ്പോൾ ആവുന്നിടത്തോളം എല്ലാവരെയും സ്നേഹിക്കുക. നിഷ്കളങ്കമായിട്ട് നിഷ്കളങ്കമായിട്ട് നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുക. ആ ഒരു ലൗകിക ജീവിതം ഇതൊക്കെ മനസ്സിലാക്കാത്ത പലരുടെയും അടുത്തേക്ക് ചെന്നാൽ, അല്ലെ, തേളിനെ സ്നേഹിക്കാൻ പോയ ആ ഒരു ഇത് അതിനെങ്ങനെ എടുക്കും? അത് അതിൻ്റെ സ്വഭാവം അത് കുത്തലാണ്, അത് ഏൽക്കുന്നുണ്ട്. ഒരു തേള് അപകടത്തിൽ പെട്ടപ്പോൾ അതിനെ രക്ഷിക്കാൻ ഒരു സന്യാസി പലതവണ നോക്കിയപ്പോഴും കയ്യും അങ്ങനെ തേള് കുത്തി, പിന്നെയും പിന്നെയും അതിനെ അവസാനം രക്ഷിച്ചപ്പോൾ കണ്ടു നിന്ന് ചോദിച്ചു, എന്താണ് സ്വാമി അങ്ങീ ചെയ്തത്? എത്ര തേള് കുത്തി, അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും കൂടി അത് കുത്തിയില്ലേ? അപ്പോൾ പറഞ്ഞു, തേളിൻ്റെ സ്വഭാവം അത്, എൻ്റെ സ്വഭാവം ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയെന്നൊന്നും നോക്കണ്ട, നമ്മുടെ സ്വഭാവം സ്നേഹമായിട്ട് തീരട്ടെ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ശ്രീഹരയേ നമ ഹരേ ഗുരുവായൂരപ്പ ശരണം മുല്ലോർലിത്തേവരേശരണം സർവേശ്വരമംഗലത്തപ്പ ശരണം തലയാക്കുളത്തമ്മേ ശരണം നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ ജാനകീ ജീവനസ്മരണം ഹര നമ പാർവതീപതയേ ആഞ്ജനേയ സ്വാമിക്ക് കർപ്പൂരം കത്തിച്ച് നാമം ജപിച്ച് കർപ്പൂരം കത്തിച്ച് നമുക്കിവിടെ സമർപ്പിക്കാം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ക്ഷണം വച്ച്